ഹായ് ഗുഡ് ഈവനിങ്. എല്ലാവർക്കും കെ എസ് മെൻ്ററിൻ്റെ ലൈവ് സെമിനാറിലേക്ക് സ്വാഗതം. ഓക്കെ, എല്ലാം ഓഡിബിൾ ആണ്, അതുപോലെ തന്നെ സ്ലൈഡെല്ലാം വിസിബിൾ ആണ് എന്ന് വിചാരിക്കുന്നു. സോ കെ എസ് മെൻ്ററിൻ്റെ സെമിനാറിൽ പങ്കെടുക്കാൻ വേണ്ടി വന്നിരിക്കുന്ന എല്ലാവർക്കും ഗുഡ് ഈവനിങ്. ഓക്കെ, ഗുഡ്. സോ കൊറോണയ്ക്ക് ശേഷമുള്ള ഗവൺമെൻറ് ജോബ് അവസരങ്ങളെ കുറിച്ചും അതുപോലെ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് അവസരങ്ങൾ ഉണ്ടെങ്കിൽ അത് എങ്ങനെ നമുക്ക് അച്ചീവ് ചെയ്യാൻ സാധിക്കും മുതലായ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സെമിനാർ സംഘടിപ്പിച്ചിരിക്കുന്നത്. സോ നിങ്ങൾക്ക് എന്ത് സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചാറ്റ് വഴി അത് രേഖപ്പെടുത്താം, അതുപോലെ തന്നെ ചാറ്റ് ബോക്സ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. സോ നമുക്ക് മാക്സിമം ഇന്ററാക്റ്റീവ് ആയിട്ട് സെഷൻ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുകയും ചെയ്യാം. സോ എല്ലാവർക്കും ഓക്കെ എന്ന് വിചാരിക്കുന്നു, നമുക്ക് സെഷൻ സ്റ്റാർട്ട് ചെയ്യാം. സോ വൺസ് അഗെയിൻ ഗുഡ് ഈവനിങ് ആൻഡ് വെൽക്കം ടു കെ എസ് മെൻറ്റർ. സോ ഫസ്റ്റ് ചോദിക്കാനുള്ളത് ഒരു ചോദ്യമാണ്. നമ്മളെല്ലാവരും ഗവൺമെന്റ് ജോലിയെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സെമിനാറിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തിയിരിക്കുന്നത്. സോ എന്തുകൊണ്ടാണ് എല്ലാവരും ഒരു ഗവൺമെന്റ് ജോലിക്ക് വേണ്ടി അസ്പയർ ചെയ്യുന്നതിന് കാരണം എന്താണ്? കാരണം ഈ പറഞ്ഞിട്ടുള്ള എന്താണ്, ഗവൺമെന്റ് ജോലി വേണമെന്ന് എല്ലാവരും പറയുന്നു, ഗവൺമെന്റ് ജോലി നല്ല ജോലിയാണെന്ന് എല്ലാവരും പറയുന്നു. എന്തുകൊണ്ടാണ് ഗവൺമെന്റ് ജോലി നല്ല ജോലിയാണെന്ന് പറയുന്നത്? എന്താണ് അതിന് പിന്നിലെ ഒരു കാരണമെന്ന് പറയുന്നത്? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? എന്തുകൊണ്ടാണ് നിങ്ങൾ ഒരു ഗവൺമെന്റ് ജോലി വേണമെന്ന് ആഗ്രഹിക്കുന്നതിന് കാരണം എന്താണ്? നിങ്ങൾക്കത് ചാറ്റ് ചെയ്യാം, നിങ്ങൾക്ക് അതിന്റെ റിപ്ലൈസ് നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താം. നമുക്ക് നോക്കാം എല്ലാവരുടെ ഒരു പൊതു അഭിപ്രായം എന്താണ് എന്ന് അറിഞ്ഞതിന് ശേഷം നമുക്ക് മറ്റു ടോപ്പിക്കുകളിലേക്ക് പോകാം. സോ എന്തുകൊണ്ട് നിങ്ങൾ വിചാരിക്കുന്നു ഒരു ഗവൺമെന്റ് ജോലി ഒരു നല്ല ജോലിയാണ്, ഒരു ഗവൺമെന്റ് ജോലി വേണം എന്ന് നിങ്ങൾ തീരുമാനിക്കാൻ അല്ലെങ്കിൽ വിചാരിക്കാനുള്ള കാരണം എന്താണ്? സെക്യൂരിറ്റി എന്ന് പറയുന്നുണ്ട്, ശീതൾ സെക്യൂരിറ്റി പറഞ്ഞു, രഹന സർവീസ് എന്ന് പറയുന്നുണ്ട്. എല്ലാവരുടെ അഭിപ്രായങ്ങൾ വരട്ടെ, എല്ലാവരും കമന്റ് ചെയ്യും. സെക്യൂർ ജോബ് ആണെന്ന് ദിജ പറയുന്നു. ഓക്കെ, ഇത് സെക്യൂർ ജോബ്, ജോബ് സെക്യൂരിറ്റി. ഓക്കെ, ഗുഡ് ഗുഡ്. പെൻഷൻ, കുറെ പേര് പെൻഷന്റെ കാര്യം പറയുന്നുണ്ട്, ശരിയാണ്. സോ ഒരുപാട് റീസൺസ് നമ്മൾ ഇങ്ങനെ പറയുന്നുണ്ട്. ഇതൊക്കെ തന്നെയാണ് ഒരു ഗവൺമെന്റ് ജോലി അസ്പയർ ചെയ്യാനുള്ള കാരണങ്ങൾ എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് പറയുക, നമുക്ക് ജീവിക്കാൻ ഒരു ജോലി വേണം, വൈ നോട്ട്. നമുക്ക് എന്തുകൊണ്ട് നല്ല ജോലി, ഗവൺമെന്റ് ജോലിയാണ് ഇന്ത്യയിലുള്ള ഒരു നല്ല ജോലി, കാരണം ജോബ് സെക്യൂരിറ്റി, പെൻഷൻ, അങ്ങനെ എല്ലാ കാര്യത്തിലും മികച്ചു നിൽക്കുന്ന ഒരു ജോലിയാണ് ഈ പറഞ്ഞിട്ടുള്ള ഗവൺമെന്റ് ജോലി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് എല്ലാവരും ഒരു ഗവൺമെന്റ് ജോലി വേണമെന്ന് അസ്പയർ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ നാടിന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ സേവനം ചെയ്യാൻ നമുക്ക് കിട്ടുന്ന ഒരു അവസരം കൂടിയാണ് ഗവൺമെന്റ് ജോലി എന്ന് പറയുന്നത്. ഈ ഒരു കാരണങ്ങൾ കൊണ്ടാണ് എല്ലാവരും ഗവൺമെന്റ് ജോലി വേണം എന്ന് പറയുന്നത്. സോ ഈ പറഞ്ഞിട്ടുള്ള രീതിയിൽ ആ ഒരു ഗവൺമെന്റ് ജോലി അവസരങ്ങളെ കുറിച്ചും ആ തൊഴിൽ അവസരങ്ങളെ കുറിച്ചും അതിൻ്റെതായിട്ടുള്ള ചില കാര്യങ്ങളെ കുറിച്ചും ഒക്കെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, എല്ലാവരും പറയുന്ന ഉത്തരങ്ങൾ ശരി തന്നെയാണ് നമ്മൾ ഈ ഒരു സെമിനാർ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇപ്പൊ നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും ഈ ഒരു സെമിനാറിന്റെ ഭാഗമായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന, പൊതുവെ ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക്കുകൾ എന്ന് പറയുന്നത്, ഒന്ന്, ഒരു ഗ്രാജുവേറ്റിന് ഇന്ത്യയിൽ ഒരു വർഷം ലഭിക്കുന്ന ഗവൺമെന്റ് ജോബ് അവസരങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത്. നിങ്ങൾക്ക് ഒരു സെക്കൻഡ്, സൂമിലും നമ്മൾ ഈ മീറ്റിംഗ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, കുറച്ചുപേർ നമ്മൾ സൂം ലിങ്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. സോ സൂമിൽ അയച്ചു തന്നിരുന്ന ലിങ്കിൽ ഒരു ചെറിയ പ്രശ്നമുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ഇപ്പോൾ ഈ ചാറ്റ് ബോക്സിൽ കൊടുത്തിരിക്കുന്ന മീറ്റിംഗ് ഐഡിയും പാസ്വേഡും ഉപയോഗിച്ച് നിങ്ങൾക്ക് സൂം വഴി ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ സൂം വഴി ജോയിൻ ചെയ്യാം, ഇല്ലെങ്കിൽ നമുക്ക് യൂട്യൂബിൽ കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യമുള്ളവർ യൂട്യൂബിൽ കണ്ടിന്യൂ ചെയ്യാം, നോ ഇഷ്യൂസ്. സോ അത് ഓർത്തിരിക്കാം. സോ ഫസ്റ്റ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, എന്തൊക്കെയാണ് വരുന്ന ഒരു വർഷം ഇന്ത്യയിൽ ഒരു ഗവൺമെന്റ് ജോബ് ആസ്പിറേഷൻ അല്ലെങ്കിൽ ഒരു ഗ്രാജുവേറ്റിന് അവൈലബിൾ ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ് എന്തൊക്കെയാണെന്ന് നോക്കും. പിന്നെ ഒരുപാട് ജോലികളെ കുറിച്ച് നമ്മൾ പറയുന്നുണ്ട്, ഏകദേശം 10-60 എക്സാമുകൾ വരുന്ന ഒരു വർഷം ഇന്ത്യയിൽ നടക്കുന്നുണ്ട് എന്നാണ് പലരും പറയുന്നത്. സോ ഈ 10-60 എക്സാമുകൾക്ക് വേണ്ടി ഒരു സിംഗിൾ ടൈമിൽ നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ സാധിക്കുമോ, അങ്ങനെ ഒരു ചോദ്യം നമ്മുടെ എല്ലാവരുടെ ഉള്ളിലുണ്ട്. കാരണം ഒരു എക്സാമിന് വേണ്ടി പഠിക്കാൻ തന്നെ ഒരുപാട് എഫേർട്ട് നമ്മൾ എടുക്കുന്നുണ്ട്. ഒരു 60 എക്സാമിനൊക്കെ വേണ്ടി പഠിക്കാൻ നമുക്ക് സാധിക്കുമോ എന്നൊരു സംശയം എല്ലാവർക്കും ഉണ്ട്. അങ്ങനെയെങ്കിൽ ഈ 60 എക്സാമുകൾക്കും വേണ്ടി പഠിക്കാൻ എന്താണ് ഈ എക്സാമുകൾക്കകത്ത് കോമൺ ആയിട്ടുള്ളത് എന്ന് നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കണം. ഈ കോമൺ ആയിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും കോമൺ ആയിട്ട് ഉണ്ടോ എന്ന് ആദ്യം മനസ്സിലാക്കണം, ഉണ്ടെങ്കിൽ ആ കാര്യങ്ങൾ തന്നെ പഠിച്ചാൽ മതിയാവുമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു കാര്യമാണ് നമ്മൾ സെമിനാറിന്റെ സെക്കൻഡ് സെഷനിൽ പറയുന്നത്. പിന്നെ നമ്മളിൽ പലരും
കുറച്ച് കാലങ്ങളായിട്ട് ഈ പറഞ്ഞ രീതിയിൽ ജോബ് എക്സാമുകൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഗവൺമെന്റ് ജോബ്സിന് വേണ്ടി അസ്പയർ ചെയ്യുന്നവരായിരിക്കും, പഠിക്കുന്നവരായിരിക്കും, പരീക്ഷ എഴുതുന്നവരായിരിക്കും. പക്ഷേ ഒരു പരിധി വരെ കട്ട് ഓഫ് മാർക്കിന്റെ മുകളിലേക്കോ അല്ലെങ്കിൽ ഫൈനൽ റാങ്ക് ലിസ്റ്റിലേക്കോ ടോപ്പ് റാങ്കുകളിലേക്കോ ഒന്നും എത്താൻ കഴിയാത്ത ഒരവസ്ഥ നമുക്ക് വരുന്നുണ്ട്. സോ എന്തുകൊണ്ടാണ് അത് സംഭവിക്കുന്നത്? അങ്ങനെ ഒരു സംശയം പലരുടെയും ഉള്ളുണ്ട്. അപ്പൊ എന്താണ് വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ ഉദ്യോഗാർത്ഥികൾ നേരിടുന്ന പ്രധാനപ്പെട്ട ഇഷ്യൂസ് എന്തൊക്കെയാണെന്ന് നമ്മൾ മനസ്സിലാക്കും. എന്തൊക്കെയാണ് ഇഷ്യൂസ് എന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ ആ ഇഷ്യൂസ് റിസോൾവ് ചെയ്ത് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ഇനി അതിനുശേഷം ഒരു സ്പെഷ്യൽ മെത്തേഡ് കെ എസ് വെണ്ടർ റെഡിയാക്കിയിട്ടുണ്ട് നിങ്ങൾക്ക് വേണ്ടി. ത്രൂ റിസർച്ച് ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ നോക്കിയിട്ട് പല എക്സാമുകളെ കുറിച്ച് പഠിച്ചിട്ട് സ്റ്റഡി ചെയ്തിട്ട് എല്ലാ എക്സാമുകൾക്കും വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയുള്ള ഒരു മെത്തേഡ് നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ആ മെത്തേഡ് എന്താണെന്ന് ഞങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യും. ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ഒരു സെമിനാറിലൂടെ നമ്മൾ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. സോ ഫസ്റ്റ് ഓഫ് ഓൾ വി ആർ കെ എസ് മെന്റർ. ഞങ്ങൾ തിരുവനന്തപുരത്ത് കവടിയാർ എന്ന് പറയുന്ന സ്ഥലത്ത് കെ എസ് എന്ന് പറഞ്ഞിട്ടുള്ള എക്സാമിന് വേണ്ടിയിട്ട് കോച്ചിങ് നൽകാൻ ആരംഭിച്ച ഒരു സ്ഥാപനമാണ്. നമുക്കറിയാം കെ എസ് എക്സാം എന്ന് പറയുന്നത് കേരള പി എസ് സി നടത്തുന്ന ഏറ്റവും മികച്ച എക്സാമുകളിൽ ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു എക്സാമിന്റെ ഭാഗമായിട്ട് നമ്മുടെ ഇവിടെ നിന്ന് പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികളിൽ പലർക്കും മറ്റ് എക്സാമുകളിലും പെർഫോം ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥയുണ്ടായി. ഏകദേശം 1000 വിദ്യാർത്ഥികൾ 15 ബാച്ചുകളിൽ നമ്മുടെ ഇവിടെ നിന്ന് പഠിച്ചിറങ്ങി. അപ്പോഴാണ് നമുക്ക് ഈ കാര്യം മനസ്സിലായത്, ഒരു എക്സാമിന് വേണ്ടി തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിച്ചാലും ഒരു നമ്പർ ഓഫ് എക്സാംസ് നമുക്ക് എഴുതാൻ സാധിക്കും, നമുക്ക് ക്രാക്ക് ചെയ്യാൻ സാധിക്കും എന്നുള്ള ആ ഒരു ഇൻസൈറ്റിൽ നിന്നാണ് നമ്മൾ ഈ ഒരു പദ്ധതിയുമായിട്ട് നമ്മൾ മുന്നോട്ട് വരുന്നത്. സോ വി ആർ കെ എസ് മെന്റർ. അതുപോലെ തന്നെ ഞങ്ങളുടെ ഫാക്കൽറ്റി ടീമിനെ കുറിച്ച് കൂടി പറഞ്ഞുകൊണ്ട്, നിങ്ങൾ കെ എസ് മെന്റർ എന്ന് പറയുന്നത് എന്താണ് വെറ്ററൻ ആയിട്ടുള്ള പിന്നെ പ്രീവിയസ് ഓഫീസേഴ്സോ അങ്ങനെയുള്ളവരൊന്നും പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു സ്ഥാപനമല്ല. നിങ്ങളെ പോലെ തന്നെ എക്സാം എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സ്ഥലത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ എക്സാം പ്രിപ്പയർ ചെയ്യുന്ന ഒരു പറ്റം ഉദ്യോഗാർത്ഥികൾ തന്നെയാണ് ഇവിടുത്തെ ഫാക്കൽറ്റി ടീം. അപ്പൊ നിങ്ങളുടെ ആ ഒരു എന്താണ് വൈബ് എന്താണെന്ന് മനസ്സിലാക്കാനും ആ രീതിയിൽ നിങ്ങൾക്കത് പറഞ്ഞു തരാനും ഉള്ള ഒരു കപ്പാസിറ്റി ഉണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ടീമാണ് വർക്ക് ചെയ്യുന്നത്. നമ്മുടെ രണ്ട് മുൻ ഫാക്കൽറ്റീസ് ഈ കഴിഞ്ഞ ദിവസം വന്നിട്ടുള്ള സിവിൽ സർവീസ് എക്സാമിനേഷനിൽ ഉന്നത വിജയം നേടുകയുണ്ടായി. നിതിൻ കുന്നേപ്പറമ്പിൽ നമ്മുടെ ഇവിടുത്തെ ഹിസ്റ്ററി ഫാക്കൽറ്റി ആയിരുന്നു. അതുപോലെ തന്നെ ഹസൻ നമ്മുടെ ഇവിടുത്തെ ജിയോഗ്രഫി ഫാക്കൽറ്റി ആയിരുന്നു. ഇവര് നിതിൻ 565 റാങ്കും ഹസൻ 542 റാങ്കും മേടിച്ചു. സോ ഒരു ബെറ്റർ അറ്റ്മോസ്ഫിയർ ഈ ഒരു ലേണിംഗ് അറ്റ്മോസ്ഫിയറിന്റെ ഭാഗമായിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ആണ് കെ എസ് മെന്റർ എന്ന് പറയുന്നത്. സോ ഇതാണ് ഞങ്ങൾക്ക് ഞങ്ങളെ കുറിച്ച് പറയാനുള്ളത്. കൂടുതൽ ഒന്നും പറയാതെ തന്നെ നമുക്ക് നമ്മുടെ സെമിനാറിലേക്ക് കടക്കാം. സോ നമ്മൾ ഒരു സർവേ നടത്തി, കുറെ വിദ്യാർത്ഥികളുടെ അടുത്ത് ഞങ്ങൾ അല്ലെങ്കിൽ ഉദ്യോഗാർത്ഥികളുടെ അടുത്ത് ഞങ്ങൾ ചോദിച്ചു ഗവൺമെന്റ് ജോബ് ഓപ്പർച്യൂണിറ്റീസിനെ കുറിച്ച്, ഇന്ത്യയിലെ ഗവൺമെന്റ് ജോബ് ഓപ്പർച്യൂണിറ്റീസിനെ കുറിച്ച് നിങ്ങൾ നല്ല രീതിയിൽ ബോധവാന്മാരാണോ, നിങ്ങൾക്ക് എത്രത്തോളം അറിയാം എന്നൊരു ക്വസ്റ്റ്യൻ ഞങ്ങൾ ചോദിച്ചു. അതിനകത്ത് നോക്കുകയാണെങ്കിൽ കാണാൻ കഴിയും കൂടുതൽ ആളുകളും പറഞ്ഞ ഉത്തരം എന്ന് പറയുന്നത് ഏതാണ്ടൊക്കെ അറിയാം അല്ലെങ്കിൽ ഏറെക്കുറെ അറിയാം എന്നുള്ള ഒരു ഉത്തരമാണ് പറഞ്ഞത്. നന്നായിട്ട് അറിയാമെന്ന് പറഞ്ഞവരുടെ എണ്ണം വളരെ കുറവാണ്, അറിയില്ല എന്ന് പറഞ്ഞ കുറച്ച് ആളുകളുമുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. ഇപ്പൊ കോവിഡിന്റെ സിറ്റുവേഷനിൽ കേരള പി എസ് സി നേരത്തെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ള എക്സാമുകൾ മാറ്റി വെച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ യു പി എസ് സിയുടെ എക്സാമുകൾ മാറ്റി വെച്ചിരിക്കുകയാണ്. ഒരുപാട് അതർ ബോഡീസ് ഈ പറഞ്ഞിട്ടുള്ള എസ് എസ് സിയുടെ അതുപോലെ RRB എക്സാം അങ്ങനെ ഒരുപാട് എക്സാമുകൾ മാറ്റി വെച്ചിട്ടുണ്ട്. പക്ഷേ ഒരു സ്ഥാപനം നടത്തുന്ന ഒരു ടീം എന്നുള്ള നിലയിൽ നമുക്ക് കിട്ടുന്ന പ്രധാനപ്പെട്ട സംശയങ്ങൾ എന്ന് പറയുന്നത് LDC എക്സാം എപ്പോൾ നടക്കും, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എക്സാം നടക്കും, BDO നോട്ടിഫിക്കേഷൻ വരുമോ, SA എക്സാം എപ്പോൾ നടക്കും. കേരള പി എസ് സിയുടെ മാത്രമായിട്ടുള്ള എക്സാമുകളെ കുറിച്ചിട്ടാണ് കൂടുതലും ഒരു 90% ഡൗട്ടും നമുക്ക് കിട്ടുന്നത്. അപ്പോ നമ്മൾ നോക്കിക്കഴിഞ്ഞപ്പം അത് മനസ്സിലായി, ഈ കേരള പി എസ് സിയുടെ ഒരു പോർഷൻ ഓഫ് എക്സാമിനെ കുറിച്ച് മാത്രമാണ് വിദ്യാർത്ഥികൾ അവെയർ ആയിരിക്കുന്നത് എന്നുള്ള കാര്യം മനസ്സിലായി. പക്ഷെ നമുക്കുള്ള അവസരങ്ങൾ എന്ന് പറയുന്നത് കേരള പി എസ് സിയുടെ 3-4 എക്സാമുകൾ മാത്രമല്ല, അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മുടെ അവസരങ്ങളാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് നമുക്ക് അറിയാത്ത ഈ സംവാട്ട് അവെയർ എന്ന് പറഞ്ഞിട്ടുള്ള ആളുകൾക്ക് അറിയാത്ത ഒരുപാട് എക്സാമുകൾ ഇന്ത്യയിൽ ഒരു വർഷം നടക്കുന്നുണ്ട്. അത് നമുക്ക് എഴുതിയെടുക്കാൻ സാധിക്കുന്ന എക്സാമുകളാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. സോ അതിനെ കുറിച്ചാണ് ആദ്യം പറയാൻ പോകുന്നത്. ഇനി നമ്മൾ ആദ്യം ഗവൺമെന്റ് ജോലിയെ കുറിച്ച് പറഞ്ഞു. ഗവൺമെന്റ് ജോലിയെ കുറിച്ച് ഇപ്പോൾ എല്ലാവരും പല കാരണങ്ങൾ ഗവൺമെന്റ് ജോബിനെ കുറിച്ച് പറഞ്ഞു. ഇപ്പോൾ ഒരു ഗവൺമെന്റ് ജോലി എന്ന് പറയുമ്പോൾ നാം മനസ്സിലേക്ക് ആദ്യം ഓടി വരുന്ന ഒരു പിക്ചർ എന്ന് പറയുന്നത് ഇതാണ്, ഒരുപാട് ഫയലുകളും കാര്യങ്ങളും ഒക്കെ ആയിട്ടുള്ള ഒരു ഓഫീസ്, ഒരു സാധാ ഗവൺമെന്റ് ഓഫീസ്, അവിടെ ഇങ്ങനെ കസേര കെട്ടിരിക്കുന്ന ഒരുപാട് ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർ, അതുപോലെ തന്നെ രാവിലെ 10 പോവുക, വൈകുന്നേരം 5 തിരിച്ചു വരിക, ഈ ഒരു പിക്ചറും കൂടി. നേരത്തെ നമ്മൾ സെക്യൂരിറ്റി, പെൻഷൻ, ലൈഫ് സെറ്റിൽമെന്റ് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നുവെങ്കിലും ഈ ഒരു പിക്ചറാണ് ഗവൺമെന്റ് ജോലിയെ കുറിച്ച് പലരുടെയും ഉള്ളിലുള്ളത്. പക്ഷെ ഇത് മാത്രമാണോ ഒരു ഗവൺമെന്റ് ജോലി എന്ന് പറയുന്നത്? നമ്മൾ ആദ്യം പറഞ്ഞില്ല നമുക്ക് ആ ഒരു കൃത്യമായിട്ടുള്ള ബോധ്യമില്ലായ്മ ഒരു വലിയ പ്രശ്നമാണ് എന്ന് പറഞ്ഞില്ല. ഇത് മാത്രമാണ് ഒരു ഗവൺമെന്റ് ഓഫീസ്? ഈ കൊടുത്തിരിക്കുന്ന പിക്ചറിൽ കാണുന്നതും ഒരു ഗവൺമെന്റ് ഓഫീസ് തന്നെയാണ്.
ഒരു കളക്ടറുടെ അല്ലെങ്കിൽ ഒരു ഹൈ ലെവൽ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്റെ ഓഫീസാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ ഒരു ഓഫീസും ഗവൺമെന്റ് ഉദ്യോഗസ്ഥർക്ക് കിട്ടും എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഇനി നോക്കുകയാണെങ്കിൽ ഈ കൊടുത്തിരിക്കുന്ന പിക്ചർ എന്ന് പറയുന്നത് ഡൽഹിയിലെ പ്രധാനപ്പെട്ട റെയ്സിന ഹിൽസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇവിടെയാണ് ഇന്ത്യയുടെ ഭരണ സിരാ കേന്ദ്രം എന്ന് പറയുന്നത്. പുറകിലെ രാഷ്ട്രപതി ഭവൻ, നോർത്ത് ബ്ലോക്ക്, സൗത്ത് ബ്ലോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ഒരുപാട് മന്ത്രാലയങ്ങൾ, മിനിസ്ട്രീസിന്റെ ഓഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതും ഒരു ഗവൺമെന്റ് ഓഫീസ് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പം അല്ല SSC പോലെയുള്ള എക്സാമുകൾ എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ UPSC വിവിധ എക്സാമുകളൊക്കെ എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ജോലി കിട്ടാൻ പോകുന്നത് ഇതുപോലെയുള്ള ഓഫീസുകളിലാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കാം. ഇനി ഇത് മാത്രമാണോ ഒരു ഗവൺമെന്റ് ഓഫീസ്? നോക്കൂ, ഇത് ഒരു ഫൈറ്റർ എയർക്രാഫ്റ്റ് ആണ്. നമ്മളിപ്പോ റാഫേൽ വന്ന കാര്യമൊക്കെ നമ്മൾ പത്രത്തിൽ വായിച്ചു. ഈ ഫൈറ്റർ എയർക്രാഫ്റ്റ് എന്ന് പറയുന്നത് ചില ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം ഒരു ഗവൺമെന്റ് ഓഫീസാണ്. കാരണം ഇന്ത്യൻ ഗവൺമെന്റിന്റെ സാലറി വാങ്ങുന്ന ആളുകളാണ് ആർമി, നേവി, എയർഫോഴ്സിലൊക്കെ വർക്ക് ചെയ്യുന്നത്. സോ ഇങ്ങനെ ഒരുപാട് ജോലികൾ, ഈ മുഖങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്ന മുഖങ്ങളാണ്. ഒരു പോലീസുകാരനായിക്കൊള്ളട്ടെ, ഒരു ആർമി മാൻ ആയിക്കൊള്ളട്ടെ, ഒരു അർദ്ധ സൈനികനായിക്കൊള്ളട്ടെ, ഒരു നേഴ്സ് ആയിക്കൊള്ളട്ടെ, ഇങ്ങനെ ഒരുപാട് ജോലികൾ നമുക്ക് ഗവൺമെന്റ് സെക്ടറിൽ അവൈലബിൾ ആയിട്ടുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കാം. സോ ഒരു ആദ്യം തന്നെ നമ്മുടെ മനസ്സിലേക്ക് വരേണ്ട ഒരു സംഭവം എന്ന് പറയുന്നത്, ഒരു ഗവൺമെന്റ് ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ രീതിയിൽ 10 to 5 PM അല്ലെ 10 to 5 PM ഇതുപോലെ ഒരു സർക്കാർ ഓഫീസിൽ ഇരിക്കുന്ന ഒരു ജോലി മാത്രമല്ല, ഒരുപാട് ചലഞ്ചിങ് ആയിട്ടുള്ള ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് നമുക്ക് തരുന്ന രീതിയിലുള്ള നല്ല ജോലികളും നമുക്ക് കിട്ടും. അതിനുള്ള എക്സാംസും ഇന്ത്യയിൽ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യമാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. സോ നമുക്ക് അറിയാവുന്ന ജോലികളെ കുറിച്ചും അറിയാവുന്ന പരീക്ഷകളെ കുറിച്ചും മാത്രം നമ്മുടെ അറിവ് ഒതുക്കി നിർത്താതെ ആ ഒരു മേഖലയിലേക്ക് മാത്രം നമ്മുടെ എക്സാം പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള പ്രോസസ്സ് കോൺസെൻട്രേറ്റ് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. നമ്മളെല്ലാവരും വരുന്ന ഏറ്റവും വലിയൊരു മിസ്റ്റേക്കാണത്. ആ മിസ്റ്റേക്ക് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഫസ്റ്റ് കാര്യം എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഇന്ത്യയിൽ അവൈലബിൾ ആണ്, ഞാൻ പറഞ്ഞു ഒരുപാട് എക്സാംസ് വരാൻ പോകുന്നുണ്ട് എന്ന് പറഞ്ഞു. ഈ അവൈലബിൾ ആയിട്ടുള്ള എക്സാംസിനെ നമുക്കൊന്ന് തരം തിരിച്ചു നോക്കാം. നമുക്കൊന്ന് ഒന്ന് ക്ലാസിഫൈ ചെയ്യുകയാണെങ്കിൽ ആരാണ് എക്സാം നടത്തുന്നത് എന്നനുസരിച്ചിട്ട് നമുക്ക് വിവിധ എക്സാമുകളെ കുറിച്ച് പറയാൻ സാധിക്കും. ഇപ്പൊ നോക്കുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ അറിയാവുന്ന കേരള PSC എക്സാമുകൾ. കേരള PSC എന്ന് പറഞ്ഞാൽ എല്ലാ സംസ്ഥാനങ്ങൾക്കും ഒരു പബ്ലിക് സർവീസ് കമ്മീഷൻ ഉണ്ട്, എല്ലാ സംസ്ഥാനങ്ങൾക്കും. അപ്പോൾ ഓരോ സംസ്ഥാനത്തിന്റെ പബ്ലിക് സർവീസ് കമ്മീഷൻ ആ സംസ്ഥാനത്തേക്ക് വരുന്ന ഒഴിവുകളിലേക്ക് എക്സാം നടത്തുന്നത്. അങ്ങനെയാണ് നമ്മുടെ കേരള PSC എക്സാം നടത്തുന്നത്. കേരള PSCയുടെ LDC നോട്ടിഫിക്കേഷൻ ഓൾറെഡി വന്നതാണ്, SI വന്നതാണ്. അതുപോലെ തന്നെ ഇനി ഉടനെ തന്നെ നടക്കും എന്ന് പറയുന്ന പരീക്ഷകൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ആണ്. BDO പരീക്ഷ നടക്കും നടക്കാതിരിക്കും എന്നുള്ള ചില ചർച്ചകൾ നടക്കുന്നുണ്ട്. സ്റ്റിൽ അങ്ങനത്തെ പരീക്ഷകൾ നടക്കും എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പറഞ്ഞിട്ടുള്ള എന്താണ് സ്പെഷ്യൽ ബ്രാഞ്ച് CAD, അങ്ങനെ ഒരുപാട് എക്സാമുകൾ കേരള PSCയുടേതായിട്ട് വരുന്നുണ്ട് എന്ന് പറഞ്ഞു. ഇനി ഇത് മാത്രമാണോ? തമിഴ്നാട് PSCയുടെയും ചില ഗ്രൂപ്പ് 1 എക്സാമുകൾ മലയാളികൾക്ക് എഴുതാൻ പറ്റും. അങ്ങനെ ഒരു സംഭവം കൂടി ഉണ്ടെന്ന് ഓർത്തിരിക്കുകയാണ്. നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്ന സംസ്ഥാനമാണ് തമിഴ്നാട് PSC എന്ന് പറയുന്നത്. സോ തമിഴ്നാട് PSCയുടെയും ചില പരീക്ഷകൾ, എല്ലാ പരീക്ഷകളും അല്ല, ചില പരീക്ഷകൾ നമുക്ക് എഴുതാൻ പറ്റും എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ഇനി സംസ്ഥാനങ്ങൾക്ക് PSC ഉള്ളതുപോലെ തന്നെ ഒരു ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ഒരു ബോഡി, പരീക്ഷകൾ നടത്തുന്ന ഒരു ബോഡിയാണ് SSC എന്ന് പറയുന്നത്, സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്നത്. സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ പരീക്ഷകളുടെ പേര് നമ്മൾക്ക് ഏറ്റവും അറിവുള്ള രണ്ട് പരീക്ഷകളാണ്, കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവൽ ആൻഡ് കമ്പൈൻഡ് ഹയർ സെക്കൻഡറി ലെവൽ. ഞാൻ നേരത്തെ കാണിച്ചില്ല, റെയ്സിന ഹിൽസിന്റെ അങ്ങോട്ടൊക്കെ ഏറ്റവും നല്ല രീതിയിൽ അപ്പോയിന്റ്മെന്റുകളും കാര്യങ്ങളൊക്കെ നടത്തുന്ന പരീക്ഷകളാണ് SSC, CGL, CHSL എന്നൊക്കെ പറയുന്നത്. സോ ഇത് പ്രധാനപ്പെട്ട പരീക്ഷകൾ നടത്തുന്ന ഒരു ബോഡിയാണ്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ സ്റ്റേറ്റ് PSC പോലെ തന്നെ യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ ഉണ്ട്. നാഷണൽ ലെവലിലാണ് യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ ഉള്ളത്. UPSC എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്ന പരീക്ഷ ഏതാണ്? സിവിൽ സർവീസ് എക്സാമിനേഷൻ ആണ്. IAS, IPS, IFS പോലെയുള്ള പോസ്റ്റുകളിലേക്ക് നടത്തപ്പെടുന്ന സിവിൽ സർവീസ് എക്സാമിനേഷൻ. അതുപോലെ തന്നെ ഇനി ഇൻഡിപെൻഡന്റ്കൾ, ഇപ്പൊ മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സ് നടത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരീക്ഷയാണ് ഇന്റലിജൻസ് ബ്യൂറോയിലേക്കുള്ള പരീക്ഷ എന്ന് പറയുന്നത്. ഈ വർഷം അല്ലെങ്കിൽ വരുന്ന വർഷം നടക്കാൻ സാധ്യതയുള്ള കുറച്ചധികം ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടാൻ പോകുന്ന ഒരു പരീക്ഷ എന്ന് പറയപ്പെടുന്ന പരീക്ഷയാണ് ഇന്റലിജൻസ് ബ്യൂറോ എന്ന് പറയുന്നത്. നമ്മൾ ഈ പറഞ്ഞ ജെയിംസ് ബോണ്ട് എന്നൊക്കെ പറയുന്ന രീതിയിൽ കുറച്ചും കൂടെ അത്രയൊന്നും വരത്തില്ലെങ്കിലും ആ ഒരു ലെവലിലൊക്കെ നമ്മൾ ചെയ്യാൻ പറ്റുന്ന ഒരു ജോലിയെ കുറിച്ച് പറയപ്പെടുന്ന ഒരു പരീക്ഷയാണ് IB എക്സാം എന്ന് പറയുന്നത്. ഒരുപാട് ആളുകൾ അക്ഷമരായിട്ട് കാത്തിരിക്കുന്ന ഒരു എക്സാമാണ് IB എക്സാം എന്ന് പറയുന്നത്. ഇനി അതുപോലെ തന്നെ ഇൻഡിപെൻഡന്റ് ബോഡി, റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോഡിയുടെ ഇവൻ നോൺ ടെക്നിക്കൽ പോസ്റ്റുകളിലേക്ക് NTPC എക്സാം വരുന്നുണ്ട്. ഇതിനകത്ത് ഇതിന് NTPC എക്സാമൊക്കെ ഒഴിവുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10,000 മുകളിൽ ഈ പറഞ്ഞിട്ടുള്ള രീതിയിൽ വേക്കൻസികൾ ഉള്ള ജോലികളാണ് പൊതുവെ RRB NTPC എക്സാം എന്നൊക്കെ പറയുന്നത്. അപ്പൊ അത്രയും ഓപ്പർച്യൂണിറ്റീസ്. ഇനി നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള സെയിം ബോഡീസ് തന്നെ നടത്തുന്ന മറ്റ് അത്രയും നമ്മൾ കേട്ടിട്ടില്ലാത്ത ചില എക്സാമുകളുണ്ട്. ഇപ്പൊ നോക്കുകയാണെങ്കിൽ SSCയുടെ സെലക്ഷൻ പോസ്റ്റ്, അതുപോലെ തന്നെ മൾട്ടി ടാസ്കിംഗ് ഓഫീസർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചില എക്സാമുകളുണ്ട്. SSCയുടെ തന്നെ ചില യൂണിഫോം സർവീസുകൾ, CAPF, അതുപോലെ തന്നെ ഡൽഹി പോലീസിലേക്കുള്ള SI, ASI കോൺസ്റ്റബിൾ പോലെയുള്ള എക്സാമുകൾ നടത്തുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള UPSCയുടെ തന്നെ EPFO, എംപ്ലോയ്മെന്റ് പ്രൊവിഡന്റ് ഫണ്ട്, എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ട് ഓർഗനൈസേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എക്സാം ഈ വർഷം നടത്തപ്പെടുന്നുണ്ട്.
പിന്നെ പ്രധാനമായിട്ടും യു പി എസ് സിയുടെ തന്നെ യൂണിഫോം സർവീസുകളിലേക്ക്, കമ്പൈൻഡ് ഡിഫൻസ് സർവീസ്, അതുപോലെ തന്നെ സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സസിലെ അസിസ്റ്റന്റ് കമാൻഡന്റ് എന്നീ പോസ്റ്റുകളിലേക്ക്. ഇതൊക്കെ ഈ പറഞ്ഞ യു പി എസ് സി, സി ഡി എസ്, സി എ പി എഫ് എന്നൊക്കെ പറയുന്നത് ഒരു 25 വയസ്സിൽ താഴെ ഗവൺമെന്റ് എക്സാമുകൾക്ക് വേണ്ടി പരീക്ഷ പ്രിപ്പയർ ചെയ്ത എല്ലാവരുടെയും ഒരു ഡ്രീം ജോബുകളാണ് സി ഡി എസ്, സി എ പി എഫ് എന്നൊക്കെ പറയുന്നത്. പിന്നെ ഈ വർഷം നടത്തപ്പെടും എന്ന് പറയപ്പെടുന്ന രണ്ട് പരീക്ഷകളാണ് ലോക്സഭ, രാജ്യസഭ, അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ആൻഡ് സെക്യൂരിറ്റി ഓഫീസർ എന്ന് പറയുന്നത്. പൊതുവെ ഇതെല്ലാ പരീക്ഷകളുടെയും പേര് ഇതിനകത്തില്ല, ആരാണ് എക്സാം നടത്തുന്നത്. ഇന്ത്യയിൽ പൊതുവെ വർഷാവർഷം നമ്മൾ കണ്ടുവരുന്ന ട്രെൻഡുകൾ അനുസരിച്ച് ഇന്ത്യയിൽ ഒരു വർഷം നടത്തുന്നത് പൊതുവെ സാധാരണയായിട്ട് റിക്കർ ചെയ്ത് വരുന്ന രീതിയിൽ വരുന്ന എക്സാമുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇവിടെ നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാക്കണം, നമുക്കറിയാവുന്ന എത്ര പരീക്ഷകൾ ഇതിനകത്ത്, നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ലാത്ത അല്ലെങ്കിൽ നമുക്ക് അറിയാത്ത എത്ര പരീക്ഷകൾ ഈ ട്രീയിൽ നമുക്ക് കാണാൻ സാധിക്കും എന്നുള്ള കാര്യം നോക്കാം. ഇപ്പൊ തന്നെ നമ്മൾ എത്രത്തോളം അവയർ ആണ് എന്ന ചോദ്യത്തിന്റെ ഉത്തരമാണ് ഈ ഒരു സ്ലൈഡിലൂടെ ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ ഉദ്ദേശിക്കുന്നത്. സോ ഇത്രയധികം പരീക്ഷകൾ നമുക്ക് കിട്ടുന്ന അവസരം, നമുക്ക് അവസരങ്ങൾ ഇല്ല, ഇന്ത്യയിലെ ഗവൺമെന്റ് ജോലികൾ കുറവാണ്, പ്രൈവറ്റ് ജോലിയും മറ്റ് ഇൻഫോർമൽ സെക്ടറിനെയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ജോലികളുടെ എണ്ണവും വേക്കൻസികളുടെ എണ്ണവും കുറവാണെന്ന് പൊതുവെ പറയപ്പെടുമെങ്കിലും നമ്മൾ വിചാരിക്കുന്ന അത്ര കുറവല്ല ജോലികളുടെ എണ്ണം എന്ന് മനസ്സിലാക്കുക. ഈ ഒരു കൊറോണയുടെ സിറ്റുവേഷനിൽ ഈ എക്സാമുകൾ ഒന്നും നടക്കാതിരിക്കുന്നത് കൊണ്ട് തന്നെ സ്കൂളുകൾ തുറക്കുന്ന അവസരത്തിൽ അല്ലെങ്കിൽ ലൈഫ് ബാക്ക് ടു നോർമൽ എന്ന് പറയുന്ന ഒരു അവസരത്തിലേക്ക് വന്നു കഴിയുമ്പോൾ ഈ നടക്കാത്ത പരീക്ഷകളും ഇനി നടക്കാത്ത പരീക്ഷകളും എല്ലാം കൂടെ കുമിഞ്ഞുകൂടി ഒരു വലിയ നമ്പർ ഓഫ് ചാൻസസ് അല്ലെങ്കിൽ ഓപ്പർച്യൂണിറ്റീസ് നിങ്ങൾക്ക് മുമ്പിലേക്ക് തുറന്നു വരുന്നുണ്ട് എന്നുള്ള കാര്യം തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. കാരണം അപ്പോ അതാണ് നമ്മുടെ പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത്. വരാൻ പോകുന്ന സമയം എന്ന് പറയുന്നത് ഒരു ഗവൺമെന്റ് ജോലി ആഗ്രഹിക്കുന്ന ഒരാൾക്ക്, നമ്മുടെ കേരള പി എസ് സിയിൽ മാത്രം ഒതുങ്ങി നിൽക്കാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ ഇഷ്ടം പോലെ ജോലികൾ വരുന്നുണ്ട് എന്നുള്ള കാര്യം ആദ്യം മനസ്സിലാക്കിയിരിക്കുക. ഇനി നമുക്ക് എക്സാമുകളെ കുറിച്ച് അറിയുമ്പോൾ നമുക്കറിയാം എല്ലാ എക്സാമും ഒരുപോലെയല്ല. ചില എക്സാം ടഫായിട്ടുള്ള എക്സാം ആയിരിക്കും, ചില എക്സാം സിമ്പിൾ ആയിട്ടുള്ള എക്സാം ആയിരിക്കും, ചില എക്സാം ഇതിന്റെ ഇടയ്ക്ക് വരുന്ന എക്സാമുകൾ ഉണ്ടാവും, ചിലതിൽ ഒബ്ജക്റ്റീവ് അതായത് കറുപ്പിക്കുന്ന എക്സാം മാത്രമേ കാണത്തുള്ളൂ, ചിലതിൽ ഡിസ്ക്രിപ്റ്റീവ് എക്സാം കാണും. അപ്പൊ ഇങ്ങനെ പൊതുവെ ഈ എക്സാമുകളെ നമുക്ക് തരത്തിരിക്കാം. ആ ജോലികളുടെ സ്വഭാവം അനുസരിച്ച് നമുക്ക് എക്സാമുകളെ തരത്തിരിക്കാം. ഇപ്പൊ ഉദാഹരണത്തിന് നമുക്കിപ്പോ വീട്ടിലേക്ക് ഒരു ഡ്രൈവറെ വേണം എന്ന് വിചാരിക്കാം. നമുക്കൊരു ഡ്രൈവറെ വേണമെങ്കിൽ നമ്മൾ ഡ്രൈവറെ വിരിച്ചിരുത്തിയിട്ട് നമ്മൾ ഇന്റർവ്യൂ എടുക്കുകയല്ലേ ചെയ്യുന്നത്. നമ്മൾ ഡ്രൈവറെ കൊണ്ട് വണ്ടി ഓടിപ്പിച്ച് നോക്കുകയാണ്, ഇയാൾക്ക് വണ്ടി ഓടിക്കാനുള്ള കഴിവുണ്ടോ എന്നാണ് നമ്മൾ നോക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ബാങ്കിലേക്ക് ഒരാൾ റിക്രൂട്ട് ചെയ്യുകയാണെങ്കിൽ ബാങ്കിലേക്ക് റിക്രൂട്ട് ചെയ്യുന്ന ആളുടെ മറ്റ് കഴിവുകളെക്കാൾ ഉപരി അയാൾക്ക് എത്രത്തോളം കാൽക്കുലേഷൻ സ്പീഡ് ഉണ്ട്, നിങ്ങൾ ബാങ്ക് എക്സാംസിനെ കുറിച്ച് കേട്ടിട്ടുണ്ടെങ്കിൽ അറിയാം, എത്രത്തോളം സ്പീഡിൽ എത്രത്തോളം ഫാസ്റ്റ് ആയിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്നതാണ് ബാങ്ക് എക്സാമുകൾ. നമ്മുടെ ആ ഒരു കാൽക്കുലേഷൻ എബിലിറ്റിയാണ് അവർ പരിശോധിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് ഗവൺമെന്റ് എല്ലാ ഗവൺമെന്റ് എക്സാമുകളിലും നമ്മൾ ഏത് പൊസിഷനിലേക്ക് പോകുന്നു എന്നതിനനുസരിച്ചിട്ടാണ് ആ എക്സാമിന്റെ ഡിഫിക്കൽട്ടിയും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പൊ നമ്മൾക്ക് പൊതുവെ ഗവൺമെന്റ് സർവീസുകളെ നമുക്ക് നാലായിട്ട് തരംതിരിക്കാം, ഗ്രൂപ്പ് എ, ബി, സി, ഡി എന്നുള്ള രീതിയിൽ. ഇതിനകത്ത് ഗ്രൂപ്പ് എയും ബി എന്ന് പറയുന്നത് പൊതുവെ കുറച്ചുകൂടെ ഹയർ അഡ്മിനിസ്ട്രേറ്റീവ് പോസ്റ്റുകളിലേക്ക് പോകുന്നതാണ്. അതിൽ തന്നെ ഗ്രൂപ്പ് എ എന്ന് പറയുന്നത് നല്ല ടോപ്പ് ലെവൽ അഡ്മിനിസ്ട്രേറ്റീവ് പോസ്റ്റുകളിലേക്കുള്ളതാണ്. നമ്മൾ ഈ പറയുന്ന ഐ എസ്, ഐ പി എസ് പോലുള്ള എക്സാമുകളും കാര്യങ്ങളൊക്കെ വരുന്നത് നമ്മുടെ ഗ്രൂപ്പ് എ എക്സാമുകളിൽ. അപ്പൊ നമുക്ക് നോക്കിയാൽ കാണാൻ കഴിയും ഒരു ഐ എസ് ആറിന്റെ ഒരു ഐ പി എസ് ആറിന്റെ ജോലി എന്നൊക്കെ പറയുന്നത് ക്വിക്ക് ഡിസിഷൻ മേക്കിംഗും ഹെവി റെസ്പോൺസിബിലിറ്റിയും നല്ല പവർഫുൾ ആയിട്ടുള്ള ജോലിയൊക്കെയാണ്. അങ്ങോട്ട് പോകുന്ന ആളുകളെ ആ രീതിയിൽ അവർ ഈ പറഞ്ഞിട്ടുള്ള രീതിയിൽ എന്താ പറയാ, അവർ ചെക്ക് ചെയ്യും അവരുടെ എന്താണ് എത്രത്തോളം അറിവുണ്ടോ, അവർക്ക് ഡിസിഷൻ മേക്കിങ്ങിനുള്ള കഴിവുണ്ടോ മുതലായ കാര്യങ്ങളൊക്കെ അവർ ചെക്ക് ചെയ്യും. അതുകൊണ്ട് ഗ്രൂപ്പ് എ സർവീസുകളിലേക്കുള്ള പരീക്ഷ എന്ന് പറയുന്നത് ഒരു പരിധിവരെ കുറച്ചുകൂടെ ടഫ് ആയിട്ടുള്ള എക്സാമുകളായിരിക്കും. ഈ ഗ്രൂപ്പ് ബി പരീക്ഷ എന്ന് പറഞ്ഞത് ഈ പറഞ്ഞ പോലെ തന്നെ അഡ്മിനിസ്ട്രേറ്റീവ് ലെവലുകളിലേക്കുള്ള പരീക്ഷയാണ്, പക്ഷെ കുറച്ചുകൂടി താഴ്ന്ന ലെവലിൽ. അല്ലെങ്കിൽ ഗ്രൂപ്പ് എ ജോലിയുടെ അത്രയും റെസ്പോൺസിബിലിറ്റിയോ ക്വിക്ക് ഡിസിഷൻ മേക്കിങ്ങോ പവർഫുൾ ആയിട്ടുള്ള ഒരു ജോലി ആയിരിക്കില്ല, എന്നിരുന്നാൽ കൂടിയും കുറച്ച് നല്ല രീതിയിലുള്ള ജോലി തന്നെയാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് നല്ല രീതിയിലുള്ള പരീക്ഷയാണ് നമുക്ക് ഗ്രൂപ്പ് ബിയിൽ എക്സ്പെക്ട് ചെയ്യാൻ സാധിക്കുന്നത്. നമ്മളിപ്പോ വരുമോ എന്ന് ചോദിക്കുന്ന നമ്മുടെ ബി ഡി ഒ എക്സാം ഒക്കെ പൊതുവെ ഗ്രൂപ്പ് ബിയിൽ വരുന്നതാണ്. അതുകൊണ്ട് തന്നെ ചുമ്മാ ഫാക്ട് ചോദിച്ച് വിടുന്നതിനേക്കാൾ കൂടുതലായിട്ട് കുറച്ചുകൂടി കൺസെപ്റ്റൽ ആയിട്ട് നല്ല രീതിയിൽ പഠിക്കുക. ചിലപ്പോ ഒരു പക്ഷേ ഡിസ്ക്രിപ്റ്റീവ് എക്സാംസ് കേരള പി ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നുണ്ട്. സോ ആ രീതിയിൽ നമുക്ക് കുറച്ചുകൂടെ നല്ല അറിവും കാര്യങ്ങളൊക്കെ വേണ്ട പരീക്ഷയാണ് ഈ പരീക്ഷ എന്ന് പറയുന്നത്. ഇനി ഡിസ്ക്രിപ്റ്റീവ് എക്സാമിനെ കുറിച്ച് പറയുമ്പോൾ കൃത്യമായിട്ട് ഓർത്തിരിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് നമ്മളൊക്കെ കോളേജിൽ പഠിക്കുന്ന സമയത്ത് നമ്മൾ പരീക്ഷ എഴുതിയിട്ടുള്ളതാണ്, അല്ലെങ്കിൽ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നമ്മൾ ഡിസ്ക്രിപ്റ്റീവ് ആയിട്ടുള്ള പരീക്ഷ എഴുതിയിട്ടുള്ളതാണ്. പക്ഷേ മത്സര പരീക്ഷയിലെ ഡിസ്ക്രിപ്റ്റീവ് എക്സാം എന്ന് പറയുന്നത് സാധാ പരീക്ഷയിലെ ഡിസ്ക്രിപ്റ്റീവ് എക്സാം പോലെ ആയിരിക്കില്ല. കാരണം നമുക്ക് ക്വിക്ക് ഡിസിഷൻ മേക്കിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്നാണ് ഈ പരീക്ഷ ചർച്ച ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആ രീതിയിലുള്ള ചോദ്യങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിരിക്കും മത്സര പരീക്ഷയിലേക്ക് വരുന്നത്. അപ്പൊ ആ രീതിയിലുള്ള ഒരു പഠനം ആവശ്യമാണെന്നുള്ള ഓർത്തിരിക്കുക. എന്ന് പറഞ്ഞാൽ ഇത് അച്ചീവ് ചെയ്യാൻ പറ്റത്തില്ല എന്നൊന്നുമല്ല, പക്ഷെ നമുക്ക് ചെറിയൊരു ചേഞ്ച് നമ്മുടെ സ്റ്റഡി സ്ട്രാറ്റജിയിൽ ഉണ്ടാവണം എന്നുള്ളത് നിർബന്ധമുള്ള കാര്യമാണ്. ഇനി നെക്സ്റ്റ് ലെവലിലേക്ക് പോകുമ്പോൾ അത് ഗ്രൂപ്പ് സി സർവീസുകളാണ്. സാധാരണ ക്ലറിക്കൽ ജോബ്സും കാര്യങ്ങളൊക്കെ വരുന്നത് നമ്മുടെ ഈ ഗ്രൂപ്പ് സി സർവീസാണ്. അത് ഒരു അഡ്മിനിസ്ട്രേറ്റീവ് പോസ്റ്റ് ഒന്നുമല്ല, സ്റ്റിൽ അത്
മോശം ജോലിയാണെന്നല്ല, നല്ല ജോലികൾ തന്നെയാണ്, പക്ഷെ അതിന്റെ റെസ്പോൺസിബിലിറ്റിയും പവറും കാര്യങ്ങളൊക്കെ കുറച്ച് കുറവായിരിക്കും, കുറച്ച് താഴെയായിരിക്കും. അതുകൊണ്ട് തന്നെ ഗ്രൂപ്പ് എയുടെയോ ഗ്രൂപ്പ് ബിയുടെയോ പോലെ ടഫായിട്ടുള്ള എക്സാം ആയിരിക്കില്ല. ഏറ്റവും അവസാനം വരുന്ന ഗ്രൂപ്പ് ഡി സർവീസ്. ഗ്രൂപ്പ് ഡി സർവീസിലെ പരീക്ഷ ഭയങ്കര എളുപ്പമായിരിക്കും നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. എല്ലാ പരീക്ഷകളും കോമ്പറ്റേറ്റീവ് എക്സാമുകളാണ്, പക്ഷെ മറ്റ് എക്സാമുകളെ സംബന്ധിച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടെ ലെവൽ കുറഞ്ഞ എക്സാമാണ്. അപ്പൊ നമ്മൾ ഒരു കാര്യം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗ്രൂപ്പ് ഡി കുറച്ചുകൂടെ എളുപ്പമായതുകൊണ്ട് നമ്മൾ ഗ്രൂപ്പ് ഡി മാത്രം അങ്ങോട്ട് പഠിച്ചു കളയാം എന്ന് തീരുമാനിക്കും. ഏതായാലും നമ്മൾ സമയമെടുത്ത് പഠിക്കുകയാണ്. അപ്പൊ നമ്മൾ ഗ്രൂപ്പ് എ എക്സാം എഴുതുന്ന രീതിയിലുള്ള ഒരു പഠനം നമ്മൾ കാഴ്ചവെക്കുകയാണെങ്കിൽ, നല്ല രീതിയിൽ നമ്മൾ അറിവ് നേടുകയാണെങ്കിൽ, കൺസെപ്റ്റിലേക്ക് നല്ല അണ്ടർസ്റ്റാൻഡിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടാവുകയാണെങ്കിൽ, അതിന് താഴേക്കുള്ള ഏത് എക്സാമും നമുക്ക് എഴുതി പാസ്സാവാൻ പറ്റും എന്നുള്ളൊരു അഡ്വാൻറ്റേജ് കൂടി ഉണ്ട് എന്ന് ഓർത്തിട്ട് വേണം നമ്മൾ നമ്മുടെ പഠനം ആരംഭിക്കാൻ. സോ ഒരു എക്സാമിന്റെ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ആ ജോലി എന്താണെന്ന് കൃത്യമായിട്ട് അറിഞ്ഞതിന് ശേഷം നമ്മൾ പഠിക്കുകയാണെങ്കിൽ, ആ എക്സാം എന്ത് ഡിമാൻഡ് ചെയ്യുന്നു അതിനനുസരിച്ചിട്ടുള്ള ഒരു പഠനം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. അത് ഏറ്റവും നല്ല എക്സാമിന് വേണ്ടി തന്നെ നമ്മൾ പഠിക്കാൻ തുടങ്ങുകയാണെങ്കിൽ, മറ്റെല്ലാ എക്സാമുകൾക്കും വേണ്ടിയിട്ട് ആ ഒരു പ്രിപ്പറേഷൻ നമുക്ക് കൂടത്തിൽ കൊണ്ടുപോകാൻ സാധിക്കും എന്ന് മനസ്സിലാക്കുക. ഇതാണ് നമുക്ക്, ഞങ്ങൾ ആദ്യം പറഞ്ഞില്ല, ഞങ്ങളുടെ എക്സ്പീരിയൻസിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇത് ഷെയർ ചെയ്യുന്നത്. അപ്പൊ കെ എസ് മെൻഡർ ആരംഭിച്ച സമയത്ത് കെ എസ് എന്ന് പറയുന്ന പരീക്ഷ നിങ്ങൾ പലരും കെ എസ് എഴുതിയവരായിരിക്കും, നിങ്ങൾക്ക് അറിയാം എങ്ങനെയാണ് കെ എസ് എക്സാം വരുന്നത്. കാര്യങ്ങളൊക്കെ ഒത്തിരി ടഫായിട്ടുള്ള എക്സാം ആയിരുന്നു, യു പി എസ് സി ലെവലുള്ള എക്സാം ആയിരുന്നു. പക്ഷെ ആ ഒരു സ്റ്റാൻഡേർഡിൽ പഠിച്ച വിദ്യാർത്ഥിക്ക് കെ എസിന് താഴേക്ക് വരുന്ന മറ്റു എക്സാമുകളൊക്കെ, അതിന് നമ്മൾ കേരള പി എസ് സിയുടെ ഡിഗ്രി ലെവൽ എക്സാമുകളുടെ പാറ്റേൺ മാറും, കുറച്ചും കൂടി സ്റ്റേറ്റ്മെന്റ് വൈസ് ക്വസ്റ്റ്യൻ വരുന്നൊക്കെ നമ്മുടെ പി എസ് സി ബുള്ളറ്റിലും പി എസ് സി ചെയർമാന്റെ പ്രസ്താവനയിലൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ട്. ഇനി അങ്ങനെയുള്ള ഒരു എക്സാം വന്നാൽ കൂടി തന്നെ അതിനെ കവർ ചെയ്യാൻ, അതിനെ ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ നല്ല അറിവ് കെ എസിന് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി കിട്ടുന്നുണ്ട് എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. സോ അതാണ് നല്ല രീതിയിൽ ഏറ്റവും ടോപ്പ് ലെവൽ എക്സാമിനേഷന് വേണ്ടി തന്നെയുള്ള ഒരു പഠനം മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ ഒരുമാതിരി എല്ലാ എക്സാമിന് വേണ്ടി പഠിക്കാൻ നമുക്ക് സാധിക്കും എന്നുള്ള കാര്യം ആദ്യം മനസ്സിലാക്കുക. സോ ഇതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട്. ഇനി നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള പല ജോലികളെ കുറിച്ച് നിങ്ങളിപ്പോൾ യൂട്യൂബിൽ കാണുന്നവർക്ക് യൂട്യൂബ് ചാനൽ അറിയാമെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഗവൺമെന്റ് ജോബ് യൂട്യൂബ് സീരീസ് തന്നെ നമ്മൾ റൺ ചെയ്യുന്നുണ്ട്. പ്രധാനമായിട്ടും ഈ പറഞ്ഞിട്ടുള്ള ആദ്യം കാണിച്ച സ്ലൈഡിലെ പരീക്ഷകളും അതുപോലെ തന്നെ ഇനി വരാൻ പോകുന്ന പരീക്ഷകളും, ജോലി എന്താണ്, ജോലിയുടെ റെസ്പോൺസിബിലിറ്റി എന്താണ്, അതുകൊണ്ട് തന്നെ ആ ജോലിക്ക് അനുസൃതമായി നിങ്ങൾ എങ്ങനെ ഈ പരീക്ഷയ്ക്ക് വേണ്ടി സിലബസിനെ കവർ ചെയ്യണം, അതിന്റെ എല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്യുന്ന വീഡിയോസ് നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ കാണാവുന്നതാണ് എന്നുള്ള ഓർത്തി. അപ്പോൾ ഗവൺമെന്റ് ജോലി എന്തൊക്കെയാണ്, ഗവൺമെന്റ് ജോലി അനുസരിച്ച് അതിന്റെ എക്സാമിന്റെ ഡിഫിക്കൽട്ടിയും കാര്യങ്ങളും ഒക്കെ എങ്ങനെ മാറി വരുമെന്ന് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി എല്ലാവരുടെ ഉള്ളിലുള്ള അടുത്ത സംശയം, ഇതൊക്കെ നല്ല ജോലിയാണോ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ആവശ്യത്തിന് ഓപ്പർച്യൂണിറ്റി ഈ ജോലികൾ തരുന്നുണ്ടോ എന്നുള്ളതാണ്. വേക്കൻസികളുടെ എണ്ണത്തിലാണെങ്കിൽ നിങ്ങൾക്ക് പരാതിയും വേണ്ട, 2020-21 വർഷത്തിൽ ഇന്ത്യയിൽ നടക്കുന്ന നേരത്തെ കാണിച്ചതും അല്ലാത്തതുമായ ഗവൺമെന്റ് ജോലികൾ എക്സാമുകൾ പ്രകാരം ഏകദേശം 70,000 ഓപ്പണിങ്സ് വരുന്നുണ്ട് എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ RRB NTPC നോക്കുകയാണെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞോർക്കുന്നുണ്ട്, 35,200 RRB NTPC ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ SSC CGL ഏകദേശം 13,000 ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാ എക്സാമുകളിലും തന്നെ ഒരുപാട്, നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ ഓപ്പണിംഗ് വരുന്ന എക്സാമുകളുണ്ട്. പിന്നെ കെ എസ് പോലുള്ള എക്സാം നോക്കുകയാണെങ്കിൽ ഏകദേശം 60 ഒഴിവുകൾ മാത്രമേ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. പക്ഷെ ആ എക്സാമിന് അതിൻ്റെതായിട്ടുള്ള ക്വാളിറ്റിയും കാര്യങ്ങളും ഉണ്ടെന്ന് ഒത്തിരി. അപ്പോൾ ഒഴിവുകൾ അല്ലെങ്കിൽ ഓപ്പർച്യൂണിറ്റി ഉണ്ടോ എന്നുള്ള ചോദ്യത്തിന്, ആ ഒരു ചോദ്യത്തിന് പ്രസക്തി ഇല്ല എന്നുള്ളതാണ് അതിന്റെ സത്യം എന്ന് പറയുന്നത്. ധാരാളം ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഇനി അടുത്ത കാര്യം എന്ന് പറയുന്നത്, ഇത് ഈ ജോലികൾ നല്ല ജോലിയാണോ എന്നൊരു സംശയം ഉണ്ടാവും. ഗവൺമെന്റ് ജോലി ഓക്കെ, സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, പെൻഷൻ ഒക്കെ ഉണ്ട്. നമ്മൾ ഇത്രത്തോളം കഷ്ടപ്പെട്ട് പഠിച്ച് പല എക്സാമിന് വേണ്ടി ഒരേ സമയം എന്താണ് പഠിച്ച് ഇങ്ങനെയൊക്കെ എക്സാം എഴുതി ജോലി എടുത്ത് കഴിഞ്ഞാൽ, അതായത് നല്ല ജോലിയാണ്. നല്ല ജോലി എന്ന് പറഞ്ഞുകൊണ്ട് പലരും ഉദ്ദേശിക്കുന്നത് നല്ല സാലറി കിട്ടുന്ന ജോലിയാണോ എന്നാണ്. തീർച്ചയായിട്ടും നിങ്ങൾ നോക്കുകയാണെങ്കിൽ പ്രധാനപ്പെട്ട നമ്മൾ നേരത്തെ തന്നിട്ടുള്ള ജോലികളുടെ സാലറി സ്കെയിലാണ് കൊടുക്കുന്നത്. നമ്മൾ ഗ്രൂപ്പ് എ സർവീസിലേക്കൊക്കെ നോക്കുകയാണെങ്കിൽ സ്റ്റാർട്ടിംഗ് സാലറി ബേസിക് പേ എന്ന് പറയുന്നത്, അതായത് മറ്റ് അലവൻസുകളൊക്കെ ഒഴിച്ചിട്ടുള്ള ബാക്കി ബേസിക് പേ എന്ന് പറയുന്നത് ഏകദേശം 56,000 റേഞ്ചിലാണ് വന്നിരിക്കുന്നത്. നമ്മൾ കെ എസ് എക്സാം നോക്കുകയാണെങ്കിൽ ഏകദേശം 44,500 കെ എസ് എക്സാമിന്റെ ഒരു സാലറി സ്കെയിൽ എന്ന് പറഞ്ഞിരിക്കുന്നത്. കുറച്ചുകൂടി താഴേക്കുള്ള ജോലിയിലേക്ക് പോവുകയാണെങ്കിൽ 35,000 സാലറി സ്കെയിൽ പറയുന്നുണ്ട്. ഇനി ഏറ്റവും താഴെയുള്ള ജോലികളിലേക്ക് പോവുകയാണെങ്കിൽ 10,000 സാലറി ഉണ്ട്. 11,000 എന്നൊക്കെ പറയുന്ന സാലറി എന്ന് പറയുന്നത് ബേസിക് പേ ആണെന്ന് ഓർക്കുക, നമ്മുടെ എന്താണ് ബേസ് ലെവൽ സാലറി ആണെന്ന് ഓർക്കുക. അതിന് മുകളിലേക്ക് ആയിരിക്കും ബാക്കി എല്ലാ അലവൻസും കൂട്ടി നമ്മുടെ കയ്യിൽ കിട്ടുന്നത്. സാലറി എന്ന് പറയുന്നത് നമ്മളൊരു ജോലി അന്വേഷിക്കുമ്പോൾ തീർച്ചയായിട്ടും സാലറി എന്ന് പറയുന്നത് ഒരു നല്ല ഫാക്ടർ തന്നെയാണ്. സാലറി എത്രയാണെന്ന് ചോദിക്കുന്നതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല, ചോദിക്കുകയും തന്നെ ചെയ്യണം. പ്രൈവറ്റ് സെക്ടർ IT കമ്പനികളിലൊക്കെ കിട്ടുന്ന സാലറിയുടെ ഒപ്പം തന്നെ നിൽക്കുന്ന സാലറികൾ നമ്മുടെ ഗവൺമെന്റ് ജോബുകൾ നമുക്ക് തരുന്നുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കും. സോ നമ്മുടെ ഈ ഒരു എഫേർട്ട്, നമ്മൾ ഈ പരീക്ഷയ്ക്ക് വേണ്ടി ചെലവഴിക്കുന്ന സമയവും നമ്മുടെ അധ്വാനവും എല്ലാം ഫലവത്തായിട്ടുള്ള എഫേർട്ട് തന്നെയാണ്. നമുക്ക് ആവശ്യത്തിന് ഒഴിവുകളും നല്ല ജോലികളും നമുക്ക് ഉണ്ട് എന്നുള്ള കാര്യം ആദ്യം തന്നെ മനസ്സിലാക്കാം. സോ ഇതാണ് ഗവൺമെന്റ് ജോബുകളെ കുറിച്ചിട്ടുള്ള, കൊറോണയ്ക്ക് ശേഷം വരുന്ന ഗവൺമെന്റ് ജോലികളെ, അതുപോലെ തന്നെ ഇന്ത്യയിൽ ഒരു വർഷം പൊതുവെ നടത്തപ്പെടുന്ന ഗവൺമെന്റ് ജോലികളെ കുറിച്ചുമുള്ള ഒരു ക്ലിയർ പിക്ചർ എന്ന് പറയുന്നത് ഇതാണ്. ഇപ്പൊ ഏകദേശം
ജോലികളെ കുറിച്ചുള്ള ഒരു ഔട്ട്ലൈൻ, നമുക്ക് അറിയാത്ത ഒരുപാട് ജോലികൾ ഉണ്ടെന്നും നമ്മൾ പഠിച്ചാൽ അത് പഠിച്ചാൽ എങ്ങനെയാണ് അത് ക്രാക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് നമ്മൾ അടുത്ത സെക്ഷനിലേക്ക് പോകുന്നത്. സോ ഈ ഒരു കാര്യം നിങ്ങൾക്ക് ക്ലിയർ ആണ് എന്ന് വിചാരിക്കുന്നു. ഇനി പ്രധാനമായിട്ടും എല്ലാവരുടെയും ഉള്ളിലുള്ള രണ്ട് പ്രധാന സംശയങ്ങളാണ്. ഒന്ന്, എന്ത് പഠിക്കണം, എങ്ങനെ പഠിക്കണം. ജോലി ഇത്രയുണ്ട്, ഈ ജോലിയുടെ ഭാഗമായിട്ട് എക്സാം ഇത്ര നടക്കുന്നുണ്ട്, പക്ഷേ ഈ എക്സാമുകളൊക്കെ ക്രാക്ക് ചെയ്യുന്നതിന് വേണ്ടി ഞാൻ എന്താണ് പഠിക്കേണ്ടത്, ആ പഠിക്കേണ്ട സംഭവങ്ങൾ എങ്ങനെ പഠിക്കണം, ഇങ്ങനൊരു ചോദ്യം എല്ലാവരുടെയും ഉള്ളിലുണ്ടാവും. എന്ത് പഠിക്കണം എന്ന് ചോദിക്കുന്ന ചോദ്യത്തിന്റെ ഉത്തരമാണിത്, നിങ്ങൾ സിലബസ് പഠിക്കണം. അപ്പൊ നമുക്ക് പറയാതെ തന്നെ അറിയാവുന്ന കാര്യമല്ല, ഇപ്പൊ പലർക്കും ചിന്തിക്കുന്നുണ്ടാവും, ഞങ്ങൾക്ക് നേരത്തെ അറിയാവുന്ന കാര്യമല്ലേ. അപ്പോ ഈ സിലബസ് പഠിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സിലബസിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ പഠിക്കുക എന്നതിന് മുൻപ് ആ സിലബസ് എന്താണ് എന്ന് പഠിക്കണം. ഇപ്പൊ നോക്കുകയാണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള എക്സാമുകളുടെ എല്ലാം സിലബസ് ലിസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ലെഫ്റ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്നത് പോർഷൻസിന്റെ അല്ലെങ്കിൽ ടോപ്പിക്കുകളുടെ നെയിമാണ്, ടോപ്പിൽ കൊടുത്തിരിക്കുന്നത് എക്സാമുകളുടെ പേരാണ്. ഇനി എക്സാമുകളിൽ കോമൺ ആയിട്ട് ഈ പറഞ്ഞിട്ടുള്ള ടോപ്പിക്കുകൾ വന്നിട്ടുണ്ടെങ്കിൽ അതിനെയാണ് നമ്മൾ ഈ ഓറഞ്ച് കളർ വെച്ച് മാർക്ക് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ നിങ്ങൾ നോക്കിയാൽ ഒരു സംഭവം കാണാൻ കഴിയും, കേരള പി എസ് സിയുടെ എക്സാം ആയിക്കോട്ടെ, എസ് എസ് സിയുടെ എക്സാം ആയിക്കോട്ടെ, യു പി എസ് സിയുടെ ആയിക്കോട്ടെ, ആർ ആർ ബിയുടെ ആയിക്കോട്ടെ, എല്ലാ പരീക്ഷകളിലും ഒരു പോർഷൻ, ഒരു 70% പോർഷൻ എന്ന് പറയുന്നത് സെയിം ടോപ്പിക്ക് തന്നെയാണ് നമ്മൾ പഠിക്കുന്നത്. നമുക്ക് ഇന്ത്യ ജി കെ, ഇന്റർനാഷണൽ ജി കെ, സയൻസ്, പൊളിറ്റി, ജോഗ്രഫി, ഹിസ്റ്ററി, എൻവയോൺമെന്റ്, എക്കണോമിക്സ്, ഇത് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ശരിയാണ് അല്ലെ, നമ്മളിത് തീർച്ചയായിട്ടും അനുഭവിച്ചിട്ടുള്ള കാര്യമാണ്. നമ്മൾ ഏത് എക്സാമിന് പഠിക്കുന്നുണ്ടെങ്കിലും ഇന്ത്യൻ പൊളിറ്റിയും ഇന്ത്യൻ ഹിസ്റ്ററിയും ഇന്ത്യൻ ജോഗ്രഫിയും ഇന്ത്യൻ എൻവയോൺമെന്റ് എല്ലാ കാര്യങ്ങളും സയൻസും എല്ലാം നമ്മൾ പഠിച്ചിരിക്കണം. കാരണം എല്ലാ എക്സാമുകൾക്കും ഈ ടോപ്പിക്കുകളുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു എക്സാമിന് വേണ്ടി നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ പല എക്സാമുകളുടെയും ഒരു 70% സിലബസ് നിങ്ങൾ കവർ ചെയ്ത് കഴിഞ്ഞു എന്നാണ് അതിന്റെ അർത്ഥം. ഇനി താഴേക്ക് നോക്കുകയാണെങ്കിൽ കേരള പി എസ് സിയിലേക്ക് വരുമ്പോൾ കുറച്ച് കേരള റിലേറ്റഡ് ആയിട്ടുള്ള സബ്ജക്റ്റുകൾ നമുക്ക് എക്സ്ട്രാ പഠിക്കേണ്ടി വരും. കേരള ഹിസ്റ്ററി, കേരള എക്കണോമി, കേരള ജിയോഗ്രഫി, കേരള ആർട്ട് ആൻഡ് കൾച്ചർ, കേരളത്തിന്റെ ജി കെ, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. അതിപ്പോ കെ എസ് എക്സാം ആണെങ്കിലും സാധാ ഒരു ഡിഗ്രി ലെവൽ പി എസ് സിയുടെ എക്സാം ആണെങ്കിലും കേരള പി എസ് സിയുടെ ഒട്ടനവധി എക്സാമുകൾക്ക് നമുക്ക് കേരള പോർഷനും പഠിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് നോക്കി, കേരള പി സി കെ എസിന്റെ സിലബസ് അതുപോലെ തന്നെ കേരള പി എസ് സി കൊടുത്തിരിക്കുന്ന സിലബസ് നോക്കി, നമ്മൾ ഈ കെ എസ് പോലെയുള്ള ഒരു എക്സാമിന് വേണ്ടി നല്ല രീതിയിൽ നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം ഒട്ടനവധി എക്സാമുകളുടെയും ഒരു 70-75% സിലബസ് നമ്മൾ പഠിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ കാര്യം പലരും മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ കേരള പി എസ് സിയുടെ കെ എസിന് വേണ്ടി പഠിക്കുകയാണെന്ന് വിചാരിക്കാം. ഇപ്പൊ നമ്മുടെ അടുത്ത് ഒരാൾ എന്ന് പറയുന്നത് സി ഡി എസ് എക്സാം എഴുതാൻ പോകാന്ന് പറയുമ്പോൾ, ഓ ഞാൻ സി ഡി എസിന് പഠിക്കുന്നില്ല, ഞാൻ കേരള പി എസ് സിയുടെ കെ എസിനാണ് പഠിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു മണ്ടത്തരമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സി ഡി എസിന് വിദ്യാർത്ഥികൾ പഠിക്കുന്ന പൊളിറ്റിയും ഹിസ്റ്ററിയും ജോഗ്രഫിയും ഒക്കെ നിങ്ങൾ ഓൾറെഡി നിങ്ങളുടെ കേരള പി എസ് സിയുടെ പഠനത്തിന്റെ ഭാഗമായിട്ട് പഠിച്ചിട്ടുണ്ട്. പിന്നെ സി ഡി എസിന് കണക്കിന് കുറച്ചുകൂടി ഇമ്പോർട്ടൻസ് കൂടുതലുണ്ട്. അപ്പൊ നമ്മൾ ഈ കേരള പി എസ് സിക്ക് പഠിക്കുന്നതിനോടൊപ്പം തന്നെ കുറച്ച് എക്സ്ട്രാ എഫേർട്ട് എടുത്തിട്ട് ഈ പറയുന്ന രീതിയിൽ ആ ഒരു എക്സ്ട്രാ പോർഷൻസും കൂടെ പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന രീതിയിൽ മറ്റെക്സാമുകൾ നമുക്ക് എഴുതാൻ പറ്റും, അതിനും നമ്മൾ റെഡി ആയിരിക്കും, അത് ക്ലിയർ ചെയ്യാനുമുള്ള സാധ്യത നമുക്കുണ്ട് എന്നുള്ള കാര്യമാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. സോ സിലബസ് പഠിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പരീക്ഷയുടെയും കൂടെ സിലബസ് എനിക്ക് പഠിക്കാൻ പറ്റുമോ എന്നുള്ള ചോദ്യം നിങ്ങൾക്കുണ്ടാവും. പക്ഷെ എല്ലാ പരീക്ഷയുടെ സിലബസ് പഠിക്കുക എന്ന് പറഞ്ഞാലും ഒരു പരീക്ഷയുടെ മാത്രം സിലബസ് കവർ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല, ചെറിയ വ്യത്യാസങ്ങളുണ്ട്. തീർച്ചയായിട്ടും എല്ലാ പരീക്ഷയുടെ സിലബസ് സെയിം ആണ്, 100% നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല, തീരെ ചെറിയ ചില വ്യത്യാസങ്ങൾ മാത്രമാണ് അതിനകത്ത് ഉള്ളത് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ എളുപ്പത്തിൽ അല്ലെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള രീതിയിൽ കുറച്ചുകൂടി എഫക്റ്റീവ് ആയിട്ട് നമുക്ക് പഠിക്കാൻ സാധിക്കും എന്നുള്ള കാര്യം നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കുക. സോ ഇതാണ് സിലബസ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ പോർഷനിൽ നിന്ന് നമ്മൾ എന്താണ് നമ്മൾ അർത്ഥമാക്കുന്നത്. സോ ഈ ഒരു കാര്യം എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. സോ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ത് പഠിക്കണം എന്നുള്ളതായിരുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു സിലബസിൽ എന്ത് പറഞ്ഞിരിക്കുന്നോ അത് പഠിക്കണം, അതെല്ലാവർക്കും മനസ്സിലായി. പക്ഷേ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എങ്ങനെ പഠിക്കണം എന്നുള്ളതാണ്. എങ്ങനെ പഠിക്കണം എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. അപ്പോൾ നമുക്കറിയാം പൊതുവെ പത്രം വായിക്കണം എന്ത്, കറണ്ട് അഫയേഴ്സ് എല്ലാ എക്സാമിനും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ഒരു പോർഷനാണ് കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്നത്. സോ കറണ്ട് അഫയേഴ്സ് പഠിക്കണമെങ്കിൽ നമ്മൾ പത്രം വായിക്കണം എന്ന് എല്ലാവരും പൊതുവെ പറയാറുണ്ട്. അപ്പോൾ എന്ത് പഠിക്കണം എന്ന് നമുക്കറിയാം, പത്രം വായിക്കണം, പത്രത്തിൽ പറഞ്ഞിരിക്കുന്ന വാർത്തകൾ പഠിക്കണം. ഇപ്പൊ പത്രത്തിൽ വന്നിരിക്കുന്ന വാർത്തകൾ പഠിച്ചാൽ നമുക്ക് എക്സാമുകൾക്ക് വേണ്ടിയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ക്ലിയർ ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഇപ്പൊ നോക്കിയാൽ പത്രത്തിൽ പ്രധാനമായിട്ടും വന്നിട്ടുള്ള ഒരു പിക്ചറാണിത്. ഈ പിക്ചർ നിങ്ങൾ എല്ലാവർക്കും ഐഡന്റിഫൈ ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവരും കമന്റ് ചെയ്യണം ഏതാണ് ഈ പിക്ചർ. ഈ കെട്ടിടം എന്ന് പറയുന്നത് ഏത് വാർത്തയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പിക്ചറാണ് ഈ പറഞ്ഞിട്ടുള്ള ഒരു പിക്ചർ എന്ന് പറയുന്നത്. നമ്മൾ കറണ്ട് അഫയേഴ്സ് പഠിക്കാൻ വേണ്ടി പത്രം വായിക്കുന്ന ആളുകളാണെങ്കിലും ഈ വാർത്ത അറിയാൻ വേണ്ടിയിട്ടാണെങ്കിലും പത്രം വായിക്കുന്ന ആളുകളാണ് നമ്മൾ എല്ലാവരും. സോ എല്ലാവരും കമന്റ് ചെയ്യുക ഇത് ഏത് പിക്ചറാണ്. നമ്മളെല്ലാവരുടെയും പത്രങ്ങളിലെ പ്രത്യേകിച്ച് കേരളത്തിലെ പത്രങ്ങളുടെ ഫ്രണ്ട് പേജുകളിൽ ഓരോ ആഴ്ചയോളകളും നീണ്ടു നിന്ന ഒരു വാർത്തയാണ് ഇതെന്ന് പറയുന്നത്. കമന്റ് ചെയ്യുക ഏതാണ് ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത്. അതെ, കുറച്ച് പേര് കമന്റ് ചെയ്യുന്നുണ്ട്, മരട് ഫ്ലാറ്റ്, മരട് ഫ്ലാറ്റ്, മരട് മരട്. അതെ, എല്ലാവർക്കും അറിയാവുന്ന സംഭവമാണ്. യെസ്, ഇവിടെ സൂമിലും ആൾക്കാർ കമന്റ് ചെയ്യുന്നുണ്ട്. അഭിജിത്ത്,
സാന്ദ്ര ശ്രീകുട്ടി എല്ലാവരും മരട് ഫ്ലാറ്റ് എന്ന് കമന്റ് ചെയ്യുന്നുണ്ട്. വെരി ഗുഡ്. അപ്പൊ എല്ലാവരും ക്ലാസ്സിൽ ശ്രദ്ധിച്ചിരിക്കുന്നുണ്ട്, അതുപോലെ തന്നെ പത്രം വായിക്കുന്നുണ്ട് എന്നുള്ള കാര്യം മനസ്സിലായി. ഇത് മരട് ഫ്ലാറ്റ് തന്നെയാണ്. അപ്പോൾ പത്രം വായിക്കുന്ന കാര്യം ഞാൻ പറഞ്ഞു, എല്ലാവരും പത്രം വായിച്ച് നമ്മൾ വാർത്ത അറിയുന്നുണ്ട്, ശരിയായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഒരു ചോദ്യം കൂടി, ഈ ഒരു എക്സാമിന്, ഏതെങ്കിലും ഒരു എക്സാമിന് ഈ ഒരു പോർഷനിൽ നിന്ന് ഒരു ചോദ്യം ചോദിക്കുകയാണെങ്കിൽ എങ്ങനെയുള്ള ചോദ്യമായിരിക്കും അവർ ചോദിക്കാൻ? നമുക്കൊരു എക്സാമ്പിൾ നോക്കാം. ആ ക്വസ്റ്റ്യൻ കിടക്കുന്നു, കോസ്റ്റൽ റെഗുലേഷൻ സോൺസ് കംസ് അണ്ടർ വിച്ച് ഓഫ് ദ ഫോളോയിങ് ആക്ട്, ഏത് നിയമത്തിന്റെ കീഴിലാണ് കോസ്റ്റൽ റെഗുലേഷൻ സോൺ വരുന്നത്? ഇതിന്റെ ആൻസർ ഇനി എല്ലാവരും ഒന്ന് കമന്റ് ചെയ്തു. എ ആണോ, ബി ആണോ, സി ആണോ, ഡി ആണോ? കോസ്റ്റൽ റെഗുലേഷൻ സോണിന്റെ ഏത് നിയമത്തിന്റെ കീഴിലാണ് വരുന്നത്? വേഗം കമന്റ് ചെയ്യും. വെരി ഗുഡ്. ഒരുപാട് ആളുകൾ സി ഇ പി എ കമന്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ കുറച്ചു പേര് എ, ഒരാൾ എയും ഡിയും ഒക്കെ കമന്റ് ചെയ്യുന്നുണ്ട്. സോ ആദ്യം മരട് പറഞ്ഞപ്പോൾ എല്ലാവർക്കും ഒറ്റ ശബ്ദമായിരുന്നു മരടാണെന്നുള്ളതിൽ ആർക്കും ഒരു സംശയമില്ലായിരുന്നു. പക്ഷേ ഈ ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഒരു 90% ആളുകളും ശരി ഉത്തരം പറയുന്നുണ്ടെങ്കിലും കുറച്ച് ആളുകൾ ഈ പറഞ്ഞിട്ടുള്ള രീതിയിൽ തെറ്റുത്തരത്തിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, ഇതിൻ്റെ ഉത്തരം സി ആണ്, എൻവയോൺമെന്റ് പ്രൊട്ടക്ഷൻ ആക്ട് ഓഫ് 1986 ആണ്. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, നമുക്കറിയാം പത്രം വായിക്കണം എന്ന് നമുക്കറിയാം, പക്ഷെ നമ്മൾ ഒരു എക്സാമിന് വേണ്ടിയിട്ട് പത്രം വായിക്കുമ്പോൾ ആ പത്രം വായിക്കുന്ന രീതിയിൽ ഒരു വ്യത്യാസമാണ്. ഒരു എക്സാമിന് വേണ്ടിയിട്ട് നമ്മൾ ഹിസ്റ്ററി പഠിക്കുമ്പോൾ ആ ഹിസ്റ്ററി പഠിക്കുന്ന രീതിയിലൊരു വ്യത്യാസമുണ്ട്. പല എക്സാമിനും പല രീതിയിലായിരിക്കും ഇത് വായിക്കേണ്ടത്. പല കാര്യങ്ങൾ ഈ പറഞ്ഞിട്ടുള്ള രീതിയിൽ എന്താണ് മാറി മറിഞ്ഞൊക്കെ ഇരിക്കുകയൊക്കെ ചെയ്യും. സോ അത് മനസ്സിലാക്കി പഠിക്കുക എന്നുള്ളതാണ് എങ്ങനെ പഠിക്കണം എന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് പറയുന്നത്. എല്ലാവർക്കും അറിയാം സിലബസിൻ്റെ പ്രകാരം കറണ്ട് അഫയേഴ്സ് സിലബസിൻ്റെ ഒരു ഭാഗമായതുകൊണ്ട് പത്രം വായിക്കണം എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ പത്രത്തിലൊരു വാർത്ത വായിക്കുമ്പോൾ അതിനകത്ത് എന്ത് വായിക്കണം, അത് എങ്ങനെ വായിക്കണം, ആ വാർത്തയെടുക്ക് പിന്നിലുള്ള കാര്യങ്ങൾ എങ്ങനെ പഠിക്കണം എന്നുള്ളത് പഠിക്കുന്നിടത്താണ് നമ്മൾ പരീക്ഷ ക്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എക്യുപ്ഡ് ആവുന്നത്. അപ്പോഴാണ് നമ്മൾ ആ എങ്ങനെ പഠിക്കണം എന്നുള്ള ചോദ്യത്തിന് ഉത്തരം കിട്ടുമ്പോഴാണ്. സോ അതെങ്ങനെയാണ് എന്നുള്ളതാണ് ഞാൻ നമ്മൾ നോക്കാൻ പോകുന്നത്. പക്ഷെ അതെങ്ങനെയാണെന്ന് മനസ്സിലാക്കാത്തതാണ് ഒരുപാട് വിദ്യാർത്ഥികളുടെയും ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത്. നമ്മളൊരു സാധാരണ പരീക്ഷ, ഏത് ഗവൺമെന്റ് ജോലികളുടെ എക്സാം എടുത്ത് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു പിക്ചറാണിത്. ഈ പിക്ചർ എന്ന് പറഞ്ഞാൽ ഇതാണ്, നോക്കിക്കഴിഞ്ഞാൽ കാണാൻ കഴിയും. 100 ആളുകൾ ഒരു പരീക്ഷ എഴുതുന്നുണ്ടെങ്കിൽ അതിനകത്ത് ഒരു 10% പേര് വെറുതെ എഴുതുന്നതാണ്. ഓക്കെ, വെറുതെ എഴുതുന്നതാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചിലപ്പം അവർക്ക് അപ്ലൈ ചെയ്യാനുള്ള എലിജിബിലിറ്റി ഉള്ളതുകൊണ്ട് അപ്ലൈ ചെയ്തതാണ്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്ഥലത്ത് എക്സാം നടക്കുന്നുണ്ട് ആ സ്ഥലം കാണാൻ വേണ്ടി പോകുന്നവരായിരിക്കും, അല്ലെങ്കിൽ അടുത്ത വർഷം ഞാൻ പരീക്ഷ എഴുതാന്നുള്ളത് കൊണ്ട് വെറുതെ എക്സാം എന്താണെന്ന് അറിയാൻ വേണ്ടി എഴുതുന്നവരായിരിക്കും. അവരെ നമ്മൾ നോൺ പെർഫോമേഴ്സ് എന്ന് പറയും. ഇനി ഒരു 20% ആളുകൾ ടോപ്പ് പെർഫോമൻസ് ആണ്, ആ പരീക്ഷയിൽ കട്ട് ഓഫ് മാർക്കിന് മുകളിൽ മാർക്ക് വാങ്ങിക്കുന്ന എല്ലാ പൊതുവെ എല്ലാ പരീക്ഷകളുടെയും തന്നെ ഫൈനൽ റാങ്ക് ലിസ്റ്റിലേക്ക് വരെ എത്തുന്ന രീതിയിൽ നല്ല പ്രകടനം കാഴ്ചവെക്കുന്ന ആളുകളാണ് 20%. പക്ഷേ ബാക്കി മെജോറിറ്റി ഓഫ് ആളുകൾ, അതായത് ബാക്കി വരുന്ന 70% ആളുകളും ആവറേജ് പെർഫോമൻസ് ആണ്. ആവറേജ് പെർഫോമൻസിൽ കുറേ ആളുകൾ കട്ട് ഓഫിന് അടുത്ത് വരെ വരുന്നവരുണ്ട്. ഇപ്പം 80 മാർക്കാണ് കട്ട് ഓഫെങ്കിൽ ഒരു 77 മാർക്ക് വരെ കിട്ടുന്ന ആളുകളുണ്ട്. ഒരു 50, അതായത് കുറച്ചുകൂടെ നന്നായിട്ട് പഠിച്ചിട്ടും ഒരു 50 മാർക്ക് വരെ എത്തുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകളാണ് കൂടുതലായിട്ടും ഒരു എക്സാം സിനാരിയോയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തുകൊണ്ടാണ് അത് സംഭവിക്കുന്നത്? ഈ ആവറേജ് പെർഫോമൻസ് എന്ന് പറയുന്നത് ടോപ്പ് പെർഫോമൻസിനെ പോലെ തന്നെ സമയമെടുത്ത് പുസ്തകങ്ങൾ വായിച്ച് നോട്ട് എഴുതി ക്ലാസ്സിൽ പോയി ഒക്കെ പഠിക്കുന്ന ആളുകൾ തന്നെയാണ്. പക്ഷെ അവർക്ക് അങ്ങോട്ട് എത്തിപ്പെടാൻ കഴിയുന്നില്ല. അത് എന്തുകൊണ്ടാണ്? നമ്മളിൽ പലരും ഈ പറഞ്ഞിട്ടുള്ള 70%നകത്തുള്ള ആളുകളായിരിക്കും. ഈ 70%ൽ നമ്മൾ ആരും വരരുത്. പക്ഷെ അങ്ങനെ വരാതിരിക്കാൻ നമ്മൾ എന്താണ് അധികമായി ചെയ്യേണ്ടത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നറിയണമെങ്കിൽ ടോപ്പ് പെർഫോമേഴ്സ് എന്ത് ചെയ്തു നമ്മൾ അറിയണം. അവർ ചെയ്യുന്ന കാര്യങ്ങളിൽ നമ്മൾ വരുത്തുന്ന മിസ്റ്റേക്കുകളാണ് ഈ പറഞ്ഞിട്ടുള്ള എന്താണ് പറയുക, നമ്മളെ ആവറേജ് പെർഫോമൻസ് ആക്കി നിലനിർത്തുന്നത്. അപ്പൊ നമുക്ക് എന്താണ് ഇഷ്യൂസ്, നമ്മൾ വരുത്തുന്ന തെറ്റുകൾ എന്താണ് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ തെറ്റുകൾ റിസോൾവ് ചെയ്യാനും നമുക്ക് പറ്റും, നമുക്ക് ടോപ്പ് പെർഫോമൻസിലേക്ക് എത്താനും പറ്റും. ഇത് ഒരു പരീക്ഷയുടെ കാര്യത്തിൽ മാത്രമല്ല, നിങ്ങൾ എഴുതുന്ന ഏത് പരീക്ഷയുടെ കാര്യത്തിലും ഇത് ആപ്ലിക്കബിൾ ആണ്. എന്ത് പഠിക്കണം എന്ന് നമുക്കറിയാം, സിലബസ് പഠിക്കണം, പക്ഷേ എങ്ങനെ പഠിക്കണം എന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരമാണ് ഈ സ്ലൈഡിലൂടെ. ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്ലൈഡ് ഏതാണെന്ന് ചോദിച്ചാൽ ഇതാണ്. നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുക, സിലബസ് ആണ് നമ്മൾ പഠിക്കേണ്ടത്. പക്ഷേ സിലബസ് പഠിക്കുമ്പോൾ സിലബസിൽ എ ടു ഇസഡ്, നമ്മൾ സിലബസ് പൈസ കൊടുത്ത് വാങ്ങിക്കാൻ കിട്ടും, അല്ലെങ്കിൽ നെറ്റിൽ നിന്ന് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ കിട്ടും. ഇപ്പോൾ ഒരു എക്സാം ഹിസ്റ്ററി, ഒരു സിലബസ്, നമ്മൾ ഹിസ്റ്ററിയുടെ സിലബസ് എടുത്തു, ഹിസ്റ്ററിയുടെ സിലബസ് എടുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ മഹാശിലായുഗം, അല്ലെങ്കിൽ പഴയ ശിലായുഗം തൊട്ടിട്ട് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതുവരെയുള്ളത് ചിലപ്പോൾ ഹിസ്റ്ററിയുടെ സിലബസിനകത്ത് നമുക്ക് കാണാൻ കഴിയും. ഉടനെ തന്നെ നമ്മൾ ആദ്യം തന്നെ പുസ്തകം എടുത്ത്, നമുക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ലൊരു പുസ്തകം എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യും, ആ നമ്മൾ ആദ്യം ഈ പറഞ്ഞിട്ടുള്ള ശിലായുഗത്തിൻ്റെ വാർത്ത വായിക്കും.
അല്ല പിന്നെ പോർഷൻ വായിക്കും, അതിനുശേഷം മഹാജനപദങ്ങളെ കുറിച്ച് വായിക്കും, അതിനുശേഷം നമ്മൾ മീഡിയൽ ഇന്ത്യ വായിക്കും, അതിനുശേഷം മോഡേൺ ഇന്ത്യ വായിക്കും, മോഡേൺ ഇന്ത്യയിലെ തന്നെ മറാത്താസ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വായിച്ച് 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 പിന്നെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് വരും. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം വായിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അങ്ങനെ വായിക്കരുത്, അതാണ് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. ചിലർ ഇതിനെ സ്മാർട്ട് സ്റ്റഡി എന്ന് വിളിക്കും. ഞാൻ ടോപ്പ് പെർഫോമൻസ് ചെയ്യുന്ന കാര്യം എന്ന് കഴിഞ്ഞാൽ അവർ സിലബസ് മാത്രമല്ല എടുക്കുന്നത്, സിലബസും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറുകളും എടുക്കും. ഈ സിലബസിൽ തന്നെ വീക്ക് ഏരിയാസ് അതുപോലെ തന്നെ സ്ട്രോങ് ഏരിയാസ് എന്ന് പറഞ്ഞ രണ്ട് ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ഏരിയാസ് ഉണ്ട്. ഈ സ്ട്രോങ് ഏരിയാസ് വീക്ക് ഏരിയാസ് നമ്മൾ വിട്ട് കളഞ്ഞാലും കുഴപ്പമില്ലാത്ത ഏരിയാസ് ആണ്. സ്ട്രോങ് ഏരിയാസ് എന്ത് ചെയ്യും? സ്ട്രോങ് ഏരിയാസ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് തീർച്ചയായിട്ടും ക്വസ്റ്റ്യൻസ് ചോദിക്കുന്ന റിപ്പീറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്ന ഏരിയയാണ്. ആ ഏരിയയിൽ നമ്മൾ കുറച്ചുകൂടി സ്ട്രെസ് ചെയ്ത് നമ്മൾ പഠിക്കും, അതാണ് ടോപ്പ് പെർഫോമൻസ് ചെയ്യുന്ന ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പോൾ ആവറേജ് പെർഫോമൻസും വർക്ക് ചെയ്യുന്നുണ്ട്, പഠിക്കുന്നുണ്ട്, ടോപ്പ് പെർഫോമൻസും പഠിക്കുന്നുണ്ട്. പക്ഷേ ടോപ്പ് പെർഫോമൻസ് പഠിക്കുന്നത് എന്താണ്? സിലബസിലെ സ്ട്രോങ് ഏരിയാസ് മാത്രമാണ് അവർ നന്നായിട്ട് പഠിക്കുന്നത്. പക്ഷേ ആവറേജ് പെർഫോമൻസോ അവർ സിലബസിലെ വീക്ക് ഏരിയാസ് സ്ട്രോങ് ഏരിയാസ് എല്ലാം ഇങ്ങനെ പഠിക്കാൻ വേണ്ടി തന്നെ. പക്ഷേ അത് ഒരു പരിധി വരെ ഓൾമോസ്റ്റ് ഇത് മൊത്തത്തിൽ പഠിച്ചെടുക്കുക എന്ന് പറയുന്നത് ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ആ ഒരു സ്മാർട്ട് വർക്ക് നിങ്ങളുടെ സ്റ്റഡിയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുക. അതുപോലെ തന്നെ സിലബസിന് സ്ട്രോങ് ഏരിയയും വീക്ക് ഏരിയ ഉള്ളതുപോലെ പരീക്ഷയ്ക്ക് പഠിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും ഒരു സ്ട്രോങ് ഏരിയയും ഒരു വീക്ക് ഏരിയ ഉണ്ടായിരിക്കും. ഉദാഹരണത്തിന് എഞ്ചിനീയറിംഗ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് അല്ലെങ്കിൽ സയൻസ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ ചിലപ്പോൾ മാത്സ് കുറച്ച് സ്ട്രോങ് ആയിരിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? മാത്സ് സ്ട്രോങ് ആയതുകൊണ്ട് മാത്സ് പഠിക്കാൻ എളുപ്പമായതുകൊണ്ട് നമുക്ക് സ്ട്രോങ് ആയിട്ടുള്ള ഒരാൾക്ക് മാത്സ് പഠിക്കാൻ എളുപ്പമായത് അവർ മാത്സിന് തന്നെ പ്രോബ്ലം സോൾവ് ചെയ്ത് പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് വിചാരിക്കുക. അതേസമയം മലയാളം എന്ന് പറയുന്നത് കേരള പി സിയുടെ എക്സാമിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ മലയാളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോർഷനാണ്. കെ എസ് എക്സാമിനൊക്കെ 30 മാർക്കിൻ്റെ ചോദ്യമാണ് മലയാളത്തിൽ നിന്ന് ചോദിച്ചത്. അപ്പോൾ നമ്മൾ മലയാളം എനിക്ക് അറിയത്തില്ല അതുകൊണ്ട് ഞാനത് പഠിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അത് മാറ്റി വെക്കാൻ നമ്മളെ കൊണ്ട് പറ്റുമോ? ഇല്ല. നമ്മുടെ വീക്ക് ഏരിയ ഏതാണെന്ന് കണ്ടുപിടിച്ചിട്ട് ആ വീക്ക് ഏരിയയിൽ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അത് പലരും ചെയ്യാറില്ല. അതുകൊണ്ടാണ് നമ്മൾ ആവറേജ് പെർഫോമൻസ് ഇരിക്കുന്നത്. നമുക്ക് ഓൾറെഡി അറിയാവുന്ന കാര്യം നമ്മൾ വീണ്ടും വീണ്ടും പഠിച്ചതുകൊണ്ട് നമ്മുടെ അറിവ് ഓൾറെഡി നമുക്കുള്ള അറിവിനേക്കാളും കുറച്ചുകൂടി കൂടുന്നു മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് എക്സ്ട്രാ മാർക്കൊന്നും കിട്ടാൻ പോകുന്നില്ല. കണക്കിന് 20 മാർക്കാണ് എക്സാമിനുള്ളത്, നമുക്ക് ആ 20 മാർക്ക് കിട്ടിയിരിക്കും. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മലയാളത്തിന് അലോട്ട് ചെയ്തിട്ടുള്ള ബാക്കി 30 മാർക്ക് കൂടി എക്സാമിൽ നിന്ന് മേടിച്ചെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. സോ അതിനുവേണ്ടി നമ്മൾ എക്സ്ട്രാ എന്താണ് കെയർ മലയാളത്തിന് നമ്മൾ കൊടുക്കേണ്ടിയിരിക്കുന്നു. മലയാളം ഞാൻ ഉദ്ദേശിച്ചത് നമ്മുടെ വീക്ക് ഏരിയക്ക് നമ്മൾ കൊടുക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ സിലബസിൻ്റെയും നമ്മളുടെയും സ്ട്രോങ് ഏരിയ ഏതാണ്, വീക്ക് ഏരിയ ഏതാണ് എന്ന് ഐഡന്റിഫൈ ചെയ്തതിന് ശേഷം നമ്മുടെ സ്റ്റഡിയെ റീഡിസൈൻ ചെയ്യാൻ നമുക്ക് കഴിയണം. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തത്, നമ്മൾ എന്ത് കാര്യം പഠിച്ചാലും അത് സിലബസുമായിട്ട് ലിങ്ക് ചെയ്യാൻ നമ്മളെ കൊണ്ട് പറ്റണം. അതാണ് സിലബസ് നല്ല രീതിയിൽ മനസ്സിലാക്കണം എന്ന് പറയുന്നതിൻ്റെ ആഗ്രഹം. ഇപ്പോൾ നമ്മൾ ഉദാഹരണത്തിന് ആദ്യത്തെ നമ്മുടെ മരട് ഫ്ലാറ്റിൻ്റെ ഇഷ്യൂ എടുത്തു. നമ്മളൊരു സാധാരണ ഒരാൾ മരട് ഫ്ലാറ്റിൻ്റെ വീഡിയോ കാണുമ്പോൾ എന്താണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ വാർത്ത വായിക്കുമ്പോൾ എന്താണ് ചെയ്യുന്നത്, ആ മരട് ഫ്ലാറ്റ് മരട് ഫ്ലാറ്റ് നമ്മുടെ എക്സാമുമായിട്ട് ഇതിന് ബന്ധമുണ്ടോ എന്ന് നമുക്ക് ഒരിക്കലും ഐഡന്റിഫൈ ചെയ്യാൻ പറ്റില്ല. ഇനി എക്സാമുമായിട്ട് ബന്ധമുണ്ടെന്ന് തന്നെ ഐഡന്റിഫൈ ചെയ്താൽ ചിലപ്പോൾ മരട് ഫ്ലാറ്റിൽ പേരുകൾ പഠിക്കും, അത് പൊളിച്ച ദിവസം പഠിക്കും, ആ പൊളിച്ച കമ്പനിയുടെ പേര് പഠിക്കും, അങ്ങനെയൊക്കെ പഠിക്കാൻ പോകും. പക്ഷേ കൃത്യമായിട്ട് സിലബസ് മനസ്സിലാക്കി വെച്ചിരിക്കുന്ന ഒരു വിദ്യാർത്ഥി എന്ത് ചെയ്യും? ആ എൻവയോൺമെന്റ് എന്ന് പറഞ്ഞിട്ടുള്ള ടോപ്പിക് ഉണ്ട്. ആ എൻവയോൺമെന്റിൽ തന്നെ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ആക്ട്സിനെ കുറിച്ചും പോളിസീസിനെ കുറിച്ചും പറയുന്നുണ്ട്. എൻവയോൺമെന്റുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആക്ടാണ് നമ്മൾ നേരത്തെ കണ്ട എൻവയോൺമെന്റൽ പ്രൊട്ടക്ഷൻ ആക്ട് എന്ന് പറയുന്നത്. ഈ ആക്ടിനകത്ത് കോസ്റ്റൽ റെഗുലേഷൻ സോണിനെ കുറിച്ച് പഠിക്കുന്നത്. ഈ വാർത്ത എന്ന് പറയുന്നത് കോസ്റ്റൽ റെഗുലേഷൻ സോണുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വാർത്തയാണ്. അപ്പോൾ എൻ്റെ സിലബസിൽ ഒരു പോർഷനിൽ വരുന്ന ഒരു വാർത്തയാണിത്. അതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ച് പഠിക്കണം, നമുക്ക് കോറിലേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്ത് കാര്യങ്ങൾ പഠിച്ചാലും അത് കോറിലേറ്റ് ചെയ്ത് പഠിക്കുന്നവരാണ് ടോപ്പ് പെർഫോമൻസിൽ വന്നിരിക്കുന്ന ആളുകൾ എന്ന് പറയുന്നത്. സിലബസിനെ അവർക്ക് അകം പുറം സിലബസിനെ അറിയാവുന്ന ഒരാളുകളാണ് അവരെ നമുക്ക് പറയാൻ പറ്റും. അതുപോലെ തന്നെ റിവിഷൻ, റിവിഷനെ കുറിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ല. റിവിഷനെ കുറിച്ച് ഞാനൊന്ന് സ്ട്രെസ് ചെയ്യാൻ പോകുന്നില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും റിവിഷൻ്റെ പ്രത്യേകത എന്താണെന്ന് അറിയാം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവം മോക്ക് ടെസ്റ്റുകളാണ്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞു എല്ലാ എക്സാമുകളുടെയും 70% സിലബസ് ശരിയാണ് എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള രീതിയിൽ നമ്മൾ കേരള പി എസ് സിയുടെ കെ എ എസിന് വേണ്ടി പഠിക്കുകയാണെന്ന് വിചാരിക്കുക. കെ എസിന് വേണ്ടി നമ്മൾ നല്ല രീതിയിൽ എല്ലാ പോർഷൻസും കവർ ചെയ്തു. നോക്കുമ്പോൾ സി ഡി എസിൻ്റെ എക്സാം ഉണ്ട്. സി ഡി എസിൻ്റെ എക്സാമിന് കുറച്ചുകൂടെ മാത്സ് നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കാം. അപ്പോൾ നമ്മൾ സി ഡി എസിൻ്റെ എക്സാമിന് വേണ്ടി കുറച്ചുകൂടെ സ്പീഡ് മാത്സ് അല്ലെങ്കിൽ കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് മാത്സും കൂടെ നമ്മൾ പഠിച്ചു. അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് 2 എക്സാമിനും വേണ്ടി റെഡിയാണ്. 2 എക്സാമിനു വേണ്ടി റെഡിയാണ് എന്ന് പറഞ്ഞാലും നമ്മൾ ശരിക്കും 50% മാത്രമേ റെഡി ആയിട്ടുള്ളൂ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റും. കാരണം ഈ എക്സാമുകളിൽ ക്വസ്റ്റ്യൻ ഏത് രീതിയിൽ ചോദിക്കുന്നു എന്ന് അറിഞ്ഞില്ലെങ്കിൽ നമ്മൾ എത്ര പഠിച്ചിട്ടും യാതൊരു കാര്യമില്ല എന്നുള്ളതാണ്. അതിനാണ് നമ്മളെ മോക്ക് ടെസ്റ്റുകൾ സഹായിക്കുന്നത്. നമ്മൾ എല്ലാ സിലബസിൻ്റെയും എല്ലാ എക്സാമിൻ്റെയും കംപ്ലീറ്റ് സിലബസ് കവർ ചെയ്താലും ആ ഓരോ എക്സാമുകളിലും ക്വസ്റ്റ്യൻ ഏത് രീതിയിൽ ചോദിക്കുന്നു എന്ന് കൃത്യമായിട്ട് ഐഡന്റിഫൈ ചെയ്ത് പഠിച്ചെങ്കിൽ മാത്രമേ എക്സാമിന് വേണ്ടി നമ്മൾ ഫുള്ളി പ്രിപ്പയർഡ് ആണെന്ന് പറയാൻ പറ്റുള്ളൂ. അതാണ് മോക്ക് ടെസ്റ്റുകളുടെ പ്രത്യേകത എന്ന് പറയുന്നത്. സോ നമ്മൾ എല്ലാ സിലബസും കവർ ചെയ്യുന്ന രീതിയിൽ പഠിക്കുക, ഡിഫറെൻ്റ് ടെസ്റ്റുകൾക്ക് വേണ്ടി ഡിഫറെൻറ്റ് മോക്ക് ടെസ്റ്റുകളിൽ അപ്പിയർ ചെയ്യുക, ഡിഫറെൻ്റ് പ്രീവിയസ് ഇയർ ടെസ്റ്റുകൾ നമ്മൾ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ ആ എക്സാമുമായിട്ട് പൂർണ്ണമായിട്ടും നമ്മൾ ലിങ്ക്ഡ് ആവും. നമ്മൾ സിലബസും പഠിച്ചു, എക്സാമിന് എക്സ്ട്രാ എന്തെങ്കിലും പഠിക്കാനുണ്ടെങ്കിൽ അതും പഠിച്ചു, അതിൻ്റെ ക്വസ്റ്റ്യൻസുമായിട്ട് നമ്മൾ ലിങ്ക്ഡ് ആയിരിക്കും. പിന്നെ എക്സാം ഹാളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഇതൊരു ഡിഫറെൻ്റ് എക്സാം ആണെന്ന് നമുക്ക് ഒരിക്കലും തോന്നാത്ത രീതിയിൽ സിമ്പിളായിട്ട് ആ എക്സാം എഴുതി പാസ്സാവാൻ നമുക്ക് കഴിയും.
അപ്പോ ഇതിന്റെയൊക്കെ ബേസ് എന്ന് പറയുന്നത് നമുക്കൊരു ഗൈഡൻസ് കിട്ടുക എന്നുള്ളതാണ്. പ്രോപ്പർ ഗൈഡൻസ് അല്ലെങ്കിൽ പ്രോപ്പർ മെന്റർഷിപ്പ് കിട്ടുക എന്നുള്ളതാണ് ഇതിന്റെയൊക്കെ ബേസ് എന്ന് പറയുന്നത്. ഈ എക്സാമുകൾ ഇങ്ങനെയാണ്, ഈ എക്സാമിന് ഗ്രൂപ്പ് എ സർവീസ് ആയതുകൊണ്ട് ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രതീക്ഷിക്കാം, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നിങ്ങൾ എടുക്കണം, നിങ്ങൾ സിലബസിനെ കോറിലേറ്റ് ചെയ്യണം, വായിക്കുന്ന വാർത്തകളിൽ ഈ ചേഞ്ചുകളൊക്കെ നിങ്ങൾ കൊണ്ടുവരണം, ഇങ്ങനെയുള്ള ഒരു ഗൈഡൻസ് നിങ്ങൾക്ക് കിട്ടുമ്പോഴാണ് ഇതെല്ലാം നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾക്കത് പ്രാവർത്തികമാക്കാൻ നിങ്ങൾക്ക് പറ്റുകയുള്ളൂ. സോ ആ ഒരു ഗൈഡൻസ് ആണ് ഈ ഒരു സെമിനാറിലൂടെ ഞങ്ങൾ നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്നത്. കാരണം നമ്മൾ ഈ ഒരു സിനാരിയോ കാണുകയും ഈ ഒരു 70% വർഷങ്ങളോളം കടന്ന് കറങ്ങുന്ന വിദ്യാർത്ഥികളെ കാണുകയും ഒരു 3-4 വർഷം സ്പെൻഡ് ചെയ്തതിന് ശേഷം മാത്രം ഇതൊക്കെയായിരുന്നു അവരുടെ മിസ്റ്റേക്കുകൾ എന്ന് മനസ്സിലാക്കി, പക്ഷെ അപ്പോഴത്തേക്ക് ഏജ് ഓവറായി പോകുന്നു, പരീക്ഷ എഴുതാൻ പറ്റാതെ വരുന്നു, മറ്റ് ജീവിത പ്രാരാബ്ദങ്ങളിലേക്ക് പോകുന്നു, അങ്ങനെയുള്ള പോയി പിന്നെ നല്ലൊരു പരീക്ഷ ക്ലിയർ ചെയ്യാൻ പറ്റാതെ പോകുന്നു ഒരുപാട് വിദ്യാർത്ഥികളെ നമ്മൾ കണ്ടതുകൊണ്ടാണ് ഈ ഒരു ഗൈഡൻസ് എല്ലാവരും മിസ് ചെയ്യുന്നത്. നമ്മളുടെ ഇഷ്യൂസ് എന്താണ്, ആ ഇഷ്യൂസിനെ നമുക്ക് എങ്ങനെ ദൂരീകരിക്കാം എന്നുള്ള ആ ഒരു സംഭവം ഇല്ലാത്തത് കൊണ്ടാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അത് മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷം നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ കാണിച്ച ആദ്യം കുറേ ഗവൺമെന്റ് ഓഫീസുകളുടെ പടം കാണിച്ചല്ലോ, കപ്പലും വിമാനവും പിന്നെ ഈ പറഞ്ഞിട്ടുള്ള നമ്മുടെ പാർലമെന്റ് അടക്കം എവിടെ വേണമെങ്കിലും ഒരു നല്ല ജോലിയിലേക്ക് എത്തിച്ചേരാൻ ആളുകൾക്ക് സാധിക്കും. അതിന് വേണ്ടത് ഈ ഒരു അണ്ടർസ്റ്റാൻഡിങ് ആണ് എന്നുള്ളതാണ്. അപ്പം നമുക്ക് തൊഴിലവസരങ്ങളുണ്ട്, ഈ അവസരങ്ങൾ ഇഷ്ടം പോലെ അവസരങ്ങളുണ്ട്, ആ ജോലികളൊക്കെ തന്നെ മികച്ച ശമ്പളവും മികച്ച ഓപ്പർച്യൂണിറ്റീസും തരുന്ന ജോലികളാണ്. അതിനുവേണ്ടി ഒരുപാടൊന്നും എക്സ്ട്രാ എഫേർട്ട് എടുക്കണ്ട, നമ്മൾ പഠിക്കുമ്പോൾ തന്നെ ഓവറോളെല്ലാം തന്നെ നമുക്ക് കവർ ചെയ്ത് പോകാൻ സാധിക്കും. അതിനോടൊപ്പം ഈ പറഞ്ഞിട്ടുള്ള മിസ്റ്റേക്കുകളും കൂടെ നിങ്ങൾക്ക് ദൂരീകരിക്കാൻ സാധിച്ചാൽ ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു നിങ്ങൾക്ക് എക്സാമുകൾ നല്ല രീതിയിൽ കവർ ചെയ്യാൻ സാധിക്കും. ഇന്ത്യയിൽ അവൈലബിൾ ആയുള്ള 70,000 opportunity നമുക്ക് അവൈലബിൾ ആയിരിക്കുന്നുണ്ട്. അതിനകത്തൊരു ഒരു 50,000 opportunity വേണ്ടി എങ്കിലും മറ്റുള്ളവരോട് നമുക്ക് സാധിക്കും എന്നുള്ള കാര്യം ഓർത്തിരിക്കാം. സോ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ റിപ്പീറ്റ് ചെയ്ത് പഠിക്കുക, മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റിയിൽ കൂടുതൽ സ്കില്ല് കൊണ്ടുവരിക, അതുപോലെ തന്നെ പിന്നെ ഒബ്ജക്റ്റീവ് എക്സാമുകളുടെ എലിമിനേഷൻ സ്കില്ല്, അതൊക്കെ നമുക്ക് പരീക്ഷ എഴുതി അല്ലെങ്കിൽ മോക്ക് ടെസ്റ്റുകൾ എഴുതി മാത്രം കിട്ടുന്ന അല്ലെങ്കിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ചില സ്കില്ലുകളും കാര്യങ്ങളൊക്കെയാണ്. സോ അതൊക്കെ ആ രീതിയിൽ പ്രാക്ടീസ് ചെയ്ത് പഠിച്ച് വളർത്തിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത്. സോ എങ്ങനെ ഒരു നല്ല സ്റ്റഡി മെത്തേഡിലൂടെ ഈ ഒരു ഇതിലേക്ക് പോകാം എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു സെമിനാറിലൂടെ പറയാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. സോ ഇത്രയും കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഇനി ഈ പറഞ്ഞു, ഞാൻ നേരത്തെ പറഞ്ഞു പല എക്സാമുകളിലും പല ഡിഫറെൻറ്റ് രീതിയിൽ ക്വസ്റ്റ്യൻ വരുന്നു. നമ്മൾ ഒരു ടോപ്പിക് ചുമ്മാ പഠിച്ചിട്ട് പോയാലും നമുക്കത് ചിലപ്പം എന്താണ്, ഇപ്പം നമ്മൾ ഇന്ത്യൻ ഹിസ്റ്ററി അല്ലെങ്കിൽ ഇന്ത്യൻ പൊളിറ്റിയിലെ തന്നെ ഒരു പ്രധാനപ്പെട്ട പോർഷൻ പഠിച്ചിട്ട്, പക്ഷേ ചില എക്സാമ്പിൾ പോകുമ്പോൾ നമുക്ക് അതിനെ ഉത്തരം എഴുതാൻ പറ്റാത്തൊരവസ്ഥ വരും. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ ആദ്യത്തെ പറഞ്ഞ പോലെ ഒരു ഗ്രൂപ്പ് സി അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ഡി ലെവൽ എക്സാമിന് വേണ്ടിയിട്ട് നമ്മൾ നല്ല രീതിയിൽ പഠിച്ചിട്ട് പോയി എന്ന് വിചാരിക്കാം. പക്ഷേ നമ്മൾ ഒരു ഗ്രൂപ്പ് എ എക്സാം എഴുതാൻ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് എഴുതാൻ പറ്റാത്തൊരവസ്ഥ വരും. അല്ലെങ്കിൽ നമ്മൾ ഗ്രൂപ്പ് എ എക്സാമിന് വേണ്ടി നല്ലപോലെ പഠിച്ചിട്ട് പോയി അതേ പോർഷനിൽ നിന്ന് തന്നെ ചിലപ്പോൾ ഗ്രൂപ്പ് സി ഗ്രൂപ്പ് ഡി ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എഴുതാൻ പറ്റും. പക്ഷേ അതിനുള്ള ചാൻസസ് വളരെ കുറവാണ്. അതിൻ്റെ ഒരു റിയൽ ലൈഫ് എക്സാമ്പിൾ നോക്കിയിട്ട് നമുക്ക് പറയാം. ഇപ്പോൾ കെ എസ് എക്സാം കുറച്ചുകൂടി ഗ്രൂപ്പ് എ ലെവലിലേക്ക് ഒരു നല്ല രീതിയിൽ അനലിറ്റിക്കൽ എബിലിറ്റിയും അതുപോലെ തന്നെ ഈ പറഞ്ഞിട്ടുള്ള രീതിയിൽ കൺസെപ്ച്വൽ അണ്ടർസ്റ്റാൻഡിംഗ് ഒക്കെ വേണ്ടിയിട്ടുള്ള എക്സാമാണ്. ആ എക്സാമിന് അത് ഇന്ത്യൻ പൊളിറ്റിക്കായിരുന്നു, കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ സി എ ജിയെ കുറിച്ചിട്ടുള്ള ഒരു ചോദ്യമാണിത്. ഈ ചോദ്യം ജസ്റ്റ് നിങ്ങൾക്ക് ഒന്ന് വായിച്ചു നോക്കാം, ഞാൻ വായിക്കുന്നില്ല, വലിയ ചോദ്യമായതുകൊണ്ട്. അപ്പം നിങ്ങൾ നോക്കിയാൽ കാണാൻ കഴിയും, ചോദ്യം വായിക്കണം നിർബന്ധമില്ല. വലിയ ചോദ്യവും വലിയ ഉത്തരങ്ങളുമാണ്, എല്ലാ ഓപ്ഷൻസിനും നല്ല നീളമുണ്ട്. ഈ ഓപ്ഷനിൽ ഒരു കാര്യം മാത്രമല്ല പറഞ്ഞിരിക്കുന്നത്, 2-3 കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കെ എസ് പോലെയുള്ള അല്ലെങ്കിൽ ഒരു ഹയർ ലെവൽ എക്സാമിന് വേണ്ടി പഠിക്കുമ്പോൾ നമ്മൾ എത്രത്തോളം ആഴത്തിൽ പഠിക്കണം എന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. നമ്മൾ സിലബസ് ചുമ്മാ വായിച്ചു വിട്ടതുകൊണ്ട് മാത്രം കാര്യമില്ല, എത്രത്തോളം ആഴത്തിൽ പഠിക്കണം. ഇങ്ങനെ ആഴത്തിൽ പഠിക്കുന്നത് കൊണ്ട് മറ്റ് എക്സാമുകൾക്ക് ഉണ്ടാകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ, ഇപ്പം സി എ പി എഫിൻ്റെ എക്സാം ആണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ എസ് ഐയുടെ എക്സാം ആണെങ്കിലും അല്ലെങ്കിൽ സി ജി എൽ എക്സാമിനൊക്കെ ചോദിച്ചിരിക്കുന്ന ചോദ്യങ്ങളൊക്കെ എല്ലാം ഒരു സിംഗിൾ വേർഡ് ആൻസറിലേക്ക് വരുന്ന ചോദ്യമാണ് നമുക്ക് ഇവിടെ നോക്കിയാൽ കാണാൻ കഴിയുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ഒറ്റ കൺസെപ്റ്റ് അല്ലെങ്കിൽ ഒരു ഫാക്ട്, ആ ഒരു ഫാക്ടിലേക്ക് മാത്രം പോയി. ഇപ്പോൾ ഒരു ആർട്ടിക്കിൾ ഏതാണെന്നാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിനെ അപ്പോയിന്റ് ചെയ്യുന്ന ആരാണെന്നാണ് താഴെ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു സിംഗിൾ ഫാക്ടിലേക്ക് മാത്രമാണ് ഈ എക്സാംസിന് വേണ്ടി നമ്മൾ പഠിക്കുമ്പോൾ പഠിക്കുന്നത്. പക്ഷേ ഈ സിംഗിൾ ഫാക്ടിന് വേണ്ടി മാത്രം പഠിച്ചു കഴിഞ്ഞാൽ കെ എസിന്റെ ക്വസ്റ്റ്യൻ ഉത്തരം എഴുതാൻ നമ്മളെ കൊണ്ട് സാധിക്കുമോ? ഇല്ല. കെ എസിന്റെ ക്വസ്റ്റ്യൻ ഉത്തരം എഴുതണമെങ്കിൽ അല്ലെങ്കിൽ ആ ഒരു ലെവൽ ഓഫ് എക്സാമിന് നമ്മൾ ഉത്തരം എഴുതണമെങ്കിൽ, പലരും ഉത്തരം കമന്റ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ കമന്റ് ചെയ്യുന്ന ഉത്തരങ്ങളൊക്കെ ശരിയാണ്, പക്ഷെ നമ്മൾ ഈ ചോദ്യത്തെക്കുറിച്ചല്ല ഇവിടെ പറയുന്നത്. എക്സാമിൽ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്ന രീതി, അതുപോലെ തന്നെ ഇതിന്റെ ഭാഗമായിട്ട് നമ്മൾ നമ്മുടെ പഠനത്തിൽ വരുത്തേണ്ട മാറ്റങ്ങളുടെ രീതിയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. സോ നമ്മൾ പഠിക്കുമ്പോൾ നല്ല കൺസെപ്റ്റൽ അണ്ടർസ്റ്റാൻഡിങ്ങോടുകൂടി പഠിക്കാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും പഠിക്കണം. അതായത് നമ്മൾ ഒരു എസ് ഐയുടെ പരീക്ഷയ്ക്ക് വേണ്ടി മാത്രമാണ് നമ്മൾ പഠിച്ചിട്ട് പോകുന്നത്. എസ് ഐയുടെ പരീക്ഷയ്ക്ക് വേണ്ടി നമ്മൾ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ എന്ന് പറഞ്ഞ പോർഷൻ പഠിച്ചിട്ടുണ്ട്, നമ്മൾ
ആത്മവിശ്വാസത്തോടു കൂടി ഇരുന്നാലും നമ്മൾ ചിലപ്പോൾ പഠിക്കുന്ന ഈ പറഞ്ഞിട്ടുള്ള ഒരു ആർട്ടിക്കിളിനെ കുറിച്ചോ അല്ലെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള ആരെ അപ്പോയിന്റ് ചെയ്യുന്നു എന്നുള്ള ആ ഒരു ഫാക്റ്റ് മാത്രമായിരിക്കും. പക്ഷേ ഒരു നല്ല എക്സാം എഴുതാൻ പോകുമ്പോൾ അതിനകത്ത് ചോദിക്കുന്ന ചോദ്യം കുറച്ചും കൂടി കൺസെപ്റ്റൽ ആയിട്ടുള്ള ചോദ്യമായതുകൊണ്ട് അതിനെ ക്രാക്ക് ചെയ്യണമെങ്കിൽ ആ രീതിയിലുള്ള ഒരു പഠനം ആവശ്യമാണ്. പക്ഷെ ആ കൺസെപ്റ്റൽ ആയിട്ടുള്ള ക്വസ്റ്റിനെ ക്രാക്ക് ചെയ്യുന്ന രീതിയിൽ നല്ല രീതിയിൽ നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ താഴെയുള്ള ഏത് എക്സാമിനെയും നല്ല രീതിയിൽ ക്രാക്ക് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റും എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. സോ സിലബസ് പഠിക്കുക, അത് എങ്ങനെ പഠിക്കണം എന്ന് പറഞ്ഞു. പക്ഷെ പഠിക്കുമ്പോൾ ഏറ്റവും നല്ല എക്സാമിന് ആൻസർ എഴുതാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പഠനമാണെങ്കിൽ അതിന് താഴേക്കുള്ള ഏത് എക്സാമിനും നിങ്ങൾക്ക് സിമ്പിളായിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു കാര്യം കൂടി ഓർത്തിരിക്കുക. മറ്റൊരു എക്സാമ്പിളാണ് ഇതിനോട് കൊടുത്തിരിക്കുന്നത്, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിലെ വിവിധ ഷെഡ്യൂളുകളെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, അറിയത്തില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷെ കെ എസ് എക്സാമിന് ചോദിച്ചിരിക്കുന്നുണ്ട് ഓരോ ഷെഡ്യൂളിലും എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്ന് കൃത്യമായിട്ട് മാച്ച് ദ ഫോളോയിങ് ക്വസ്റ്റ്യനാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം ഈ പറഞ്ഞിരിക്കുന്ന നാല് ഷെഡ്യൂളുകളെ കുറിച്ചും കൃത്യമായിട്ടുള്ള അറിവ് നമുക്കുണ്ടാവണം. പക്ഷെ അതേസമയം എസ് ഐയുടെ എക്സാമും കെ എസ് എൻ എന്നെ ചോദിച്ച മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, ചില എക്സാമുകൾക്ക് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ഷെഡ്യൂളിനെ കുറിച്ച് അറിവുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഉത്തരം എഴുതാൻ പറ്റുന്ന എക്സാമുകളാണ്. അപ്പൊ എല്ലാ ഷെഡ്യൂളുകളെ കുറിച്ച് പഠിക്കുകയാണെങ്കിൽ ഏത് എക്സാമിന് വന്നാലും നമുക്ക് എഴുതാൻ പറ്റും എന്നുള്ളതാണ് ഇന്നത്തെ പോയിന്റ് എന്ന് പറയുന്നത്. സോ ഇതാണ് നമ്മളിവിടെ പറയാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. സിലബസ് എല്ലാത്തിനും 70% ശരിയാണ് അല്ലെങ്കിൽ ഈക്വൽ ആണ് എന്ന് പറഞ്ഞതിന് മാത്രമല്ല, നമ്മുടെ സ്ട്രാറ്റജിയിൽ നല്ല രീതിയിലുള്ള ഒരു സ്ട്രാറ്റജി ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ നമുക്ക് കഴിയണം. അതിന് വേണ്ടിയിട്ടാണ് കെ എസ് മെന്റർ ഈ പറഞ്ഞിട്ടുള്ള പുതിയ ഒരു കോഴ്സിനെ ഞങ്ങൾ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഞങ്ങൾ ആദ്യം പറഞ്ഞു ഞങ്ങളുടെ വിദ്യാർത്ഥികളിൽ നിന്ന് കിട്ടിയ ഇൻപുട്ടും അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള ഞങ്ങളുടെ ലൈഫിൽ നിന്ന് കിട്ടിയ ഒരു ഇൻപുട്ടും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ഈ കോഴ്സ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ കോഴ്സ് ഒരു 3-stage കോഴ്സ് ആണ്, അല്ലെങ്കിൽ 3-stage കോഴ്സ് ആണ്. അതിൻ്റെ ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് നമ്മൾ സിലബസിൽ കോമൺ ആണ് എന്ന് കണ്ടെത്തിയിരിക്കുന്ന ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, ആ ഒരു പോർഷൻ നമ്മൾ സ്ട്രോങ് ആയിട്ട് നമ്മുടെ ബേസ് ക്ലിയർ ചെയ്യുന്ന രീതിയിൽ പഠിച്ചെടുക്കും. ഇതാണ് നമ്മുടെ സ്ട്രോങ് ഫൗണ്ടേഷൻ എന്ന് പറയുന്നത്. ഈ കോഴ്സിന്റെ ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് സ്ട്രോങ് ഫൗണ്ടേഷൻ ആണ്. ഇതിനകത്ത് ഞാൻ നേരത്തെ കാണിച്ചിട്ടുള്ള എല്ലാ എക്സാമുകൾക്കും കോമൺ ആയിട്ട് വരുന്ന പോർഷൻ ഉണ്ടല്ലോ, പൊളിറ്റി, ഹിസ്റ്ററി, ജോഗ്രഫി, എക്കണോമിക്സ്, സയൻസ് ആൻഡ് ടെക്നോളജി എൻവയോൺമെന്റ്, ഈ ഒരു പോർഷൻ ഉണ്ടാവും. അതുപോലെ തന്നെ കേരള പി എസ് സിയുടെ കേരള ഹിസ്റ്ററി, കേരള ജോഗ്രഫി ഒക്കെ ഉണ്ടാവും. പിന്നെ എല്ലാ എക്സാമിനും നമ്മൾ ഈ ഒരു ഹ്യൂമാനിറ്റീസ് പോർഷനിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു പോർഷൻ ഉണ്ടാവുമല്ലോ, ഈ പറഞ്ഞിട്ടുള്ള മലയാളം, ഇംഗ്ലീഷ്, മാത്സ്, റീസണിങ്, അതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സ്, ഇത്രയും കാര്യങ്ങൾ എല്ലാ എക്സാമിനും വേണ്ടതാണ്. ഇത് പഠിച്ചാൽ നിങ്ങൾക്ക് ഏത് എക്സാമിനും ഉപകാരപ്രദമായതുകൊണ്ട് ഈ ഒരു സ്ട്രോങ് ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഫസ്റ്റ് സ്റ്റേജിൽ നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള കോർ സബ്ജക്റ്റുകൾ അല്ലെങ്കിൽ എല്ലാ എക്സാമിനും കോമൺ ആയിട്ട് വരുന്ന ഈ സബ്ജക്റ്റുകൾ നമ്മൾ പഠിക്കും. സെക്കൻഡ് സ്റ്റേജിലേക്ക് പോകുമ്പോൾ ചില എക്സാമുകൾക്ക് എക്സ്ട്രാ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ വേണമെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. കേരള പി എസ് സിക്ക് ആണെങ്കിൽ കേരള ഫാക്റ്റും അതുപോലെ തന്നെ ഐ ടി ആൻഡ് സൈബർ ലോ എന്ന് പറഞ്ഞ കേരള പി എസ് സി ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോർഷൻ ആണ്. അതുപോലെ തന്നെ ചില എക്സാമുകൾക്ക് നമ്മൾ കൺസെപ്റ്റായിട്ട് പഠിക്കുമ്പോൾ വിട്ടുപോകുന്ന കുറേ ഫാക്റ്റുകളുണ്ട്. നമ്മൾ ചില നേതാക്കന്മാരെ കുറിച്ച് പഠിക്കുമ്പോൾ ചില ആ നേതാവ് എവിടെ ജനിച്ചെന്നോ എവിടെ മരിച്ചെന്നോ അദ്ദേഹത്തിൻ്റെ ഇമ്മീഡിയറ്റ് റിലേറ്റീവ്സ് ആരാണോ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ കൺസെപ്റ്റിലായിട്ട് പഠിക്കുമ്പോൾ പഠിക്കില്ല. പക്ഷെ അങ്ങനെ ചോദിക്കുന്ന ചില എക്സാമുകളുണ്ട്. അത്തരം എക്സാമുകളിൽ നമ്മൾ തോറ്റു പോകാതിരിക്കാൻ വേണ്ടി അത്തരം കുറച്ച് ഫാക്റ്റുകൾ നമ്മൾ പഠിക്കും. അതുപോലെ തന്നെ ചില എക്സാമിൽ നമ്മൾ നേരത്തെ പറഞ്ഞു സി എ ജി എല്ലും സി എച്ച് എസ് എല് പോലെയുള്ള എക്സാമുകളിൽ അല്ലെങ്കിൽ സി ഡി എസ് പോലെയുള്ള എക്സാമുകളിൽ മാത്സിനും ലാംഗ്വേജിനും മെന്റലബിലിറ്റിക്കും ഒക്കെ കുറച്ചുകൂടി പ്രാധാന്യം കിട്ടുന്നുണ്ട്. സോ അത്തരം ചില കാര്യങ്ങൾ നമ്മൾ വിട്ടുപോകാതിരിക്കാൻ വേണ്ടി അതുകൂടി പഠിക്കും. ഈ രണ്ട്, അതായത് നമ്മുടെ സ്ട്രോങ് ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ലെവൽ വണ്ണും എക്സാം സ്പെസിഫിക് ആഡ് ഓൺ എന്ന് പറഞ്ഞിട്ടുള്ള ലെവൽ ടൂവും കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരുമാതിരിപ്പെട്ട നമ്മൾ ആദ്യം കണ്ട എല്ലാ എക്സാമിനും വേണ്ടിയിട്ട് നമ്മൾ എന്ത് പഠിക്കണോ ആ കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞിരിക്കും. പക്ഷേ ഈ പഠനം കൊണ്ട് മാത്രം, നമ്മളിത് കാണാതെ പഠിച്ചതുകൊണ്ടോ സിലബസ് ബൈഹാർട്ട് ചെയ്തതുകൊണ്ടോ മാത്രം എല്ലാം ആയി എന്ന് പറയാൻ പറ്റില്ല. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് ഞാൻ പറഞ്ഞു, ടെസ്റ്റുകളാണ്. കാരണം ഓരോ എക്സാമിനും സെപ്പറേറ്റ് ആയിട്ടുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള ടെസ്റ്റുകൾ എഴുതി പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ ആ എക്സാം ക്രാക്ക് ചെയ്യാൻ അല്ലെങ്കിൽ ആ എക്സാമിനെ കംപ്ലീറ്റ് ആയിട്ട് അണ്ടർസ്റ്റാൻഡ് ചെയ്തു എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് കേരള പി എസ് സി നമ്മൾ കെ എസ് പോലുള്ള എക്സാമിന് വേണ്ടിയിട്ട് ഡെയിലി ടെസ്റ്റുകളും അതുപോലെ തന്നെ പ്രിലിംസ് ഓറിയൻ്റൽ ആയിട്ടുള്ള ടെസ്റ്റുകളും, ചില എക്സാമിന് ഞാൻ നേരത്തെ പറഞ്ഞു ഡിസ്ക്രിപ്റ്റീവ് റൈറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞു, അതുകൊണ്ട് മെയിൻസ് ആൻസർ റൈറ്റിംഗ് പോലെ ഡിസ്ക്രിപ്റ്റീവ് ആയിട്ട് റൈറ്റ് ചെയ്യാൻ കഴിയുന്ന ടെസ്റ്റുകൾ നമ്മൾ ഈ കോഴ്സിന്റെ ഭാഗമായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പറഞ്ഞില്ല എസ് എസ് സിയുടെ ടെസ്റ്റുകൾ, യു പി എസ് സിയുടെ ടെസ്റ്റുകൾ, അത് മറ്റ് പബ്ലിക് സെക്ടറുകളുടെ ടെസ്റ്റുകൾ, ഐ ബി എയുടെ ടെസ്റ്റും, അത് ഇതൊക്കെ ചെറിയ വ്യത്യാസങ്ങളുണ്ട് ഈ ടെസ്റ്റിനകത്ത് ചോദിക്കുന്ന ചോദ്യങ്ങൾക്കകത്ത്. സോ അതുപോലെയുള്ള എല്ലാ ഡിഫറെൻറ്റ് എക്സാമിനും വേണ്ടിയിട്ടുള്ള ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ടെസ്റ്റുകൾ കൊടുത്തിരിക്കുക. ഒരു ടെസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു തേർഡ് ലെവലും കൂടി നമ്മൾ ഈ എക്സാമിൽ ഉൾപ്പെടുത്തി, നമ്മൾ ഈ കോഴ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അങ്ങനെ 3-stage കോഴ്സിലൂടെ നമ്മൾ നേരത്തെ പറഞ്ഞ 68,000 അല്ലെങ്കിൽ 70,000 ഓപ്പർച്യൂണിറ്റികളിലെ ഒരു 95-99% ഓപ്പർച്യൂണിറ്റികളും ഗ്രാബ് ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ നമുക്ക് അവൈലബിൾ ആക്കി തരുന്ന രീതിയിലുള്ള ഒരു കോഴ്സാണ് കെ എസ് മെന്റർ. സ്റ്റഡി വൺസ് ആൻഡ് ബി പ്രിപ്പയർഡ് ഫോർ മെനി എക്സാം എന്നുള്ള ഒരു ടാഗ് ലൈനിലൂടെ മെനി എക്സാം വൺ സൊല്യൂഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു രീതിയിൽ നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നു. ഒറ്റത്തവണ പഠിക്കുക, മനസ്സിലാക്കി എല്ലാ എക്സാമുകളെ കുറിച്ചും ഇത് പഠിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ കോഴ്സിന്റെ, നമ്മൾ നേരത്തെ പറഞ്ഞു നമ്മുടെ എക്സ്പീരിയൻസിൽ നിന്ന് നമുക്ക് കിട്ടിയ അറിവിൽ നിന്നുമാണ് ഇങ്ങനെ ഒരു കോഴ്സ് ത്രൂ റിസർച്ച് തറോ റിസർച്ച് എല്ലാ എക്സാമുകളുടെയും ക്വസ്റ്റ്യൻ പേപ്പറുകളും അതിൻ്റെ സിലബസും കാര്യങ്ങളും ഒക്കെ എടുത്ത് പഠിച്ചതിന് ശേഷമാണ് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഇങ്ങനൊരു കോഴ്സ് നമ്മൾ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്.
ഇനി നമുക്ക് നോക്കുകയാണെങ്കിൽ ഇപ്പം തന്നെ യൂട്യൂബിൽ ഒരാൾ ചോദിച്ചിട്ടുണ്ട്, ഒരാൾ ചോദിച്ചിട്ടുണ്ട് ഓൺലൈൻ ആണോ കോഴ്സ് എന്ന്. അപ്പോൾ പലരും നമ്മൾ ഓൺലൈൻ കോഴ്സ് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഇത് നിങ്ങൾ ശ്രദ്ധിക്കണം, പലർക്കും ഒരു ഒരു വൈക്ലബ്യം നമുക്ക് കാണാൻ സാധിക്കും. ഓ ഓൺലൈൻ ആണോ കോഴ്സ് എന്ന് പറഞ്ഞാൽ, നമ്മൾ ഓൺലൈൻ കോഴ്സ് കുറേ കാലമായിട്ട് കാണുന്നതാണ്, പല ആപ്പുകളുണ്ട്, പല വെബ്സൈറ്റുകളുണ്ട്, അതിനകത്തൊക്കെ നമുക്ക് റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളോ അല്ലെങ്കിൽ ലൈവ് ക്ലാസ്സുകളോ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷെ അതിൻ്റെ ഒക്കെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവെ എല്ലാം തന്നെ വൺ വേ ആണ്. ഈ പറഞ്ഞിട്ടുള്ള രീതിയിൽ സാർ എന്തെങ്കിലും പറയും, ഒരു സ്ലൈഡ് കാണിക്കും, നമ്മളത് വായിക്കും, നോട്ട് എഴുതും, പഠിക്കും. അപ്പോൾ അത് ബോറിംഗ് ആണ്. പ്രത്യേകിച്ച് സൂം ക്ലാസ്സുകൾ അല്ലെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള COVID-19 സിറ്റുവേഷന് ശേഷം വന്നിരിക്കുന്ന ഓൺലൈൻ ക്ലാസ്സുകളൊക്കെ ബോറിംഗ് ആണെന്ന് പലരും അഭിപ്രായം പറയുന്നുണ്ട്. അപ്പോൾ എങ്ങനെ ഇപ്പം KS Mentor ഈ കോഴ്സും ഒരു ഓൺലൈൻ കോഴ്സാണ്, നിലവിലെ സാഹചര്യത്തിൽ ഇതൊരു ഓൺലൈൻ കോഴ്സാണ്. അപ്പോൾ എല്ലാവർക്കും സംശയമായിരിക്കും ഇത് അതുപോലെ തന്നെ മറ്റൊരു ബോറിംഗ് ആയിട്ടുള്ള ഓൺലൈൻ ക്ലാസ് ആയിരിക്കും. ഈ ക്ലാസ്സുകൾ ബോറിംഗ് ആക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ ഇൻപുട്ട് ഈ ക്ലാസ്സുകളിലേക്ക് കൊടുക്കാൻ കഴിയുമോ അങ്ങനത്തെ എല്ലാ ഇൻപുട്ടുകളും ഈ ക്ലാസ്സിൽ നമ്മൾ കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ് ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇൻപുട്ടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ സ്ലൈഡിൽ എന്തെങ്കിലും കുറേ കാര്യങ്ങൾ എഴുതിയിട്ട് അതിങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതിനുപരി സൂമിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂമിൽ പാർട്ടിസിപ്പൻസിൽ എല്ലാവർക്കും ഡയറക്റ്റ് ആയിട്ട് ത്രൂ വോയിസ് ത്രൂ വീഡിയോ ഇൻട്രാക്ട് ചെയ്യാൻ പറ്റുന്നത്. സൂം പ്ലാറ്റ്ഫോമിലൂടെയാണ് നമ്മൾ ഈ ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ക്ലാസ്സിലിരിക്കുന്ന ആ ഒരു ഫീല് തന്നെ നമുക്ക് ഇവിടെ കിട്ടും. പക്ഷെ നമ്മൾ വീട്ടിലിരിക്കുന്നു ത്രൂ ലാപ്ടോപ്പ് അല്ലെങ്കിൽ ത്രൂ ഫോണാണ് നമ്മൾ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുന്നത് എന്ന് മാത്രം. പക്ഷേ ആ ഒരു ഡയറക്റ്റ് ഇൻട്രാക്ഷൻ, റിയൽ ടൈം ഇൻട്രാക്ഷൻ പോസിബിൾ ആവുന്ന രീതിയിലായിരിക്കും നമ്മൾ ഈ ക്ലാസ്സുകളെല്ലാം ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ വീഡിയോ ഓഫ് ചെയ്തിരിക്കുന്ന, ഓഡിയോ ഓഫ് ചെയ്തിരിക്കുന്ന ഒരു സ്കീം നമുക്ക് എല്ലാ ക്ലാസ്സുകളിലും കാണാൻ സാധിക്കുന്നത്. സൂമൊക്കെ എല്ലാവരും ഇപ്പോൾ യൂസ് ചെയ്ത് പഴക്കം വന്നു തന്നെയാണ് വിചാരിക്കും. പക്ഷേ നമ്മൾ ഈ വീഡിയോ ഓഫ് ചെയ്യുന്ന ആ ഒരു സിസ്റ്റത്തെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല. മാക്സിമം നിങ്ങൾ വീഡിയോ ഓൺ ചെയ്ത് തന്നെ, മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ മാക്സിമം ക്ലാസ്സിൽ അറ്റൻഡീവ് ആയിരിക്കാൻ വേണ്ടി വീഡിയോ ഓൺ ചെയ്ത് തന്നെ ഇരിക്കാൻ നമ്മൾ പറയും. അതുപോലെ തന്നെ ഈ പറഞ്ഞിട്ടുള്ള രീതിയിൽ ക്ലാസ്സിൽ ഇപ്പം ഓരോ ദിവസവും ഡെയിലി ടെസ്റ്റുകളെ കുറിച്ച് പറഞ്ഞു. ഡെയിലി ടെസ്റ്റിന് തന്നെ ക്ലാസിൻ്റെ ഇടയിൽ തന്നെ രണ്ടോ മൂന്നോ ക്വസ്റ്റ്യൻ ടെസ്റ്റുകൾ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ക്ലാസ് നടന്നുകൊണ്ടിരിക്കുന്ന പത്തൊന്ന് ഒരു 20 മിനിറ്റോ 30 മിനിറ്റോ കഴിയുമ്പോൾ നമ്മൾ പറയും ദാ പെട്ടെന്നൊരു സർപ്രൈസ് ടെസ്റ്റ് എന്ന് പറയും. അപ്പോൾ അത്രയും നേരം നിങ്ങൾ ക്ലാസ്സിൽ ശ്രദ്ധിച്ചിരിക്കുന്നുണ്ടോ, എല്ലാവരും ക്ലാസ്സിൽ അറ്റൻറ്റീവ് ആയിട്ടിരിക്കുന്നുണ്ടോ എന്നറിയുന്നതിന് വേണ്ടിയിട്ട് ആ രീതിയിലുള്ള ടെസ്റ്റുകൾ നമ്മൾ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ മാക്സിമം പിക്ചേഴ്സും അതുപോലെ തന്നെ ഈവൻ വീഡിയോസ് വരെ നമ്മളുടെ സ്ലൈഡിൽ ഉൾപ്പെടുത്താൻ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ എൻവയോൺമെന്റ് എന്ന് പറഞ്ഞിട്ടുള്ള പോർഷനിൽ ഫംഗ്ഷൻസ് ഓഫ് ആൻ എക്കോസിസ്റ്റം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടോപ്പിക് ഉണ്ട്. അതിനകത്ത് എക്കോളജിക്കൽ സക്സഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടോപ്പിക് ഉണ്ട്. നമ്മുടെ പൊതുവെ ഞങ്ങൾ KS Mentor എടുക്കുന്ന ഒരു ക്ലാസ്സിൻ്റെ ഒരു റെക്കോർഡ് സംഭവമാണ്, നമ്മൾ റെക്കോർഡ് ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ്. ഇതൊന്നും നിങ്ങളൊന്ന് കണ്ടു നോക്കണം, എങ്ങനെയാണ് നമ്മൾ ഈ ക്ലാസ് എടുക്കുന്നത് എന്നുള്ളത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എക്കോ സിസ്റ്റത്തിൻ്റെ ഒരു ഫംഗ്ഷൻ ആണ്. സോ എക്കോളജിക്കൽ സക്സഷൻ എന്താണ് എന്ന് നമുക്ക് ആദ്യം ഒരു ചെറിയ വീഡിയോ കണ്ടു നോക്കാം. Mature forests contain a variety of plants. Prehistoric pines, old oaks, and historical hickories dominate the area. Sometimes, entire forests can be wiped out by natural disturbances like fire. The day after a fire, the forest would look abandoned. However, over time, the forest would grow back. First, low-growing grasses would sprout, then bushes, followed by small trees. The predictable changes that occur in a community is called succession. There are two ആദ്യം ഒരു ഫോറസ്റ്റ് ഉണ്ടായിരുന്നു. ആ ഫോറസ്റ്റിൽ ഒരു തീപിടുത്തം ഉണ്ട്, കാട്ടുതീ നടന്നിട്ട് ആ ഫോറസ്റ്റ് എന്താണ് കത്തിക്കരഞ്ഞ് ചാമ്പലായി പോയി, ഒന്നും ഇല്ലാതാവുന്ന ഒരു പ്രക്രിയ, ഒരു സംഭവം നടന്നു. അതിനുശേഷം ചെറിയ ചെറിയ പുല്ല് മുളച്ചു വരുന്നു, പിന്നീട് കുറ്റിക്കാടുകൾ മുളച്ചു വരുന്നു, ചെറിയ ചെറിയ മരങ്ങൾ മുളച്ചു വരുന്നു. അങ്ങനെ കാലങ്ങൾ കഴിഞ്ഞ് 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 ഈ പറഞ്ഞിട്ടുള്ള കത്തി നശിച്ചു പോയ ഫോറസ്റ്റിന്റെ സ്ഥലത്ത് പുതിയൊരു എക്കോസിസ്റ്റം വളർന്നു വരുന്നു. ഇതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, എക്കോളജിക്കൽ സക്സഷൻ എന്ന് പറയുന്നത്. അപ്പൊ ആ വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി, എക്കോളജിക്കൽ സക്സഷൻ നടക്കാനുള്ള ഒരു ബേസ് റീസൺ എന്ന് പറയുന്നത് നിലവിലുള്ള ഒരു എക്കോസിസ്റ്റം ഏതെങ്കിലും രീതിയിൽ ഡിസ്റ്റർബ്ഡ് ആയി പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അത് നശിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ, ആ നശിച്ചു കഴിഞ്ഞതിനകത്ത് നിന്ന് വീണ്ടും ഒരു പുതിയ എക്കോസിസ്റ്റം വളർന്നു വരുന്നതിനെയാണ് നമ്മൾ എക്കോളജിക്കൽ സക്സഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇപ്പൊ നിങ്ങൾ കണ്ട് ഇത് എന്റെ സൗണ്ട് തന്നെയാണ് പുറകിൽ കേൾക്കുന്നത്, അതുകൊണ്ട് സെയിം ക്ലാസ് ആണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. നമ്മൾ പൊതുവെ സൂമിൽ കൊടുക്കുന്ന ഒരു ക്ലാസിന്റെ ഒരു പോർഷൻ റെക്കോർഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തന്നാണ് ഈ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഏത് പോർഷൻസിലും ഈ പറയുന്ന രീതിയിൽ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യിക്കാൻ പറ്റുന്ന മാക്സിമം ഇൻഫർമേഷൻ ഇൻക്ലൂഡ് ചെയ്യിക്കുക, നിങ്ങളെ ഇന്ററാക്ട് ചെയ്യിക്കുക, നിങ്ങൾക്കത് മനസ്സിലാക്കി തരുന്ന രീതിയിൽ, ഈ സ്ക്രീനിൽ ഒരു സൈഡിൽ സാറിനെ കണ്ടിട്ട് സാർ പറഞ്ഞു തരുന്നത് മാത്രം കേട്ട് മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ള ബോറിംഗ് ആയിട്ടുള്ള പരിപാടിയാണെന്ന് തീർച്ചയാണ്. പക്ഷേ അത് ഏറ്റവും ബോറിംഗ് ആക്കാതിരിക്കാൻ ഇതുപോലെയുള്ള എല്ലാ എലമെൻറ്റുകളും, ഇനി നിങ്ങൾ ഹിസ്റ്ററിയൊക്കെ പഠിക്കാൻ പോകുകയാണെങ്കിൽ ചിലപ്പോൾ മൂവി ക്ലിപ്പിംഗ്സ്
ആയിരിക്കും നിങ്ങൾക്ക് ഇതിനകത്ത് കാണാൻ സാധിക്കുന്നത്. അതായത് നമ്മൾ പല ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള ഒരുപാട് സിനിമകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള കാര്യങ്ങൾ വരെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ ക്ലാസ്സുകൾ നമ്മൾ ഡിസൈൻ ചെയ്തത്. അതിൻ്റെ ഒരു ചെറിയ ഡെമോൺസ്ട്രേഷൻ ആണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇതുപോലെ ഇന്ററാക്റ്റീവും അതുപോലെ തന്നെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. സോ ഇതാണ് നമുക്ക് കെ എസ് ഇത് ഞങ്ങൾ നമ്മുടെ സെമിനാർ ഈസ് കമ്മിങ് ടു അൻ എൻഡ്. സോ ഇതാണ് നമ്മൾ കെ എസ് മിന്റിന്റെ നമ്മുടെ ഈ ഡിസ്കഷൻ ഈ കോഴ്സുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. സിലബസ് എല്ലാ എക്സാമുകളുടെയും സിലബസിനെ കം ചെയ്തിട്ട് നമ്മൾ തന്നെ ഒരു യുണീക്ക് സിലബസ് ഡെവലപ്പ് ചെയ്ത് നിങ്ങളുടെ ഫൗണ്ടേഷനെ അതിന് ആഡോൺസിനെ അതിൻ്റെ മുകളിൽ ടെസ്റ്റുകളെയും വെച്ചിട്ട് നിങ്ങളെ എല്ലാ എക്സാംസിനും വേണ്ടിയിട്ട് നിങ്ങളെ പ്രിപ്പയർ ചെയ്യുന്നു. അതിനോടൊപ്പം നല്ല രീതിയിൽ എഫക്റ്റീവ് ആയിട്ടുള്ള ക്ലാസ്സുകൾ, ഇനി ഏത് അവസരത്തിലാണോ ഈ പറയുന്ന ലോക്ക്ഡൗൺ പിൻവലിക്കുന്നത്, ഈ പറഞ്ഞുള്ള രീതിയിൽ കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ തുറക്കാൻ സാധിക്കുന്നത്, ആ സമയം മുതൽ ക്ലാസ്സുകൾ ഓഫ്ലൈനായി മാറും. നിങ്ങൾക്ക് ക്ലാസ്സിൽ വന്നിട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു എക്സ്ട്രാ ഫീസ് നൽകാതെ നേരിട്ട് ക്ലാസ്സിലേക്ക് വന്നിട്ട് ഈ കോഴ്സ് വീണ്ടും ക്ലാസ് റൂമിൽ കണ്ടിന്യൂ ചെയ്യുന്നതിനുള്ള അവസരവും കെ എസ് മെന്റർ ഒരുക്കുന്നുണ്ട്. ഇത് മാത്രമല്ല, ഞങ്ങൾ ഈ കോഴ്സ് ഡിസൈൻ ചെയ്ത് എങ്ങനെയാണെന്ന് ഞങ്ങൾ ആദ്യം പറഞ്ഞു, ഞങ്ങളുടെ എക്സ്പീരിയൻസിൽ നിന്ന് റിസർച്ചിൽ നിന്നുമാണ് ഈ കോഴ്സ് ഞങ്ങൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾ ഈ കോഴ്സിൽ നല്ല രീതിയിൽ പഠിക്കുന്നുണ്ട്, ഓൺലൈനായിട്ട് പഠിക്കുന്ന ഈ പറഞ്ഞിട്ടുള്ള ആളുകൾ കെ എസ് പ്രിലിംസിന് ഇതാവുന്നുണ്ടോ എന്ന് ചോദിക്കുന്നത് നിങ്ങൾ റിപ്ലൈ തരും. പക്ഷേ കെ എസ് പ്രിലിംസ് അല്ല ഏത് എക്സാംസിനും, കെ എസ് പ്രിലിംസിനും യെസ് ഇൻക്ലൂഡിംഗ് കെ എസ് പ്രിലിംസ് എല്ലാ എക്സാംസിനും നിങ്ങൾക്ക് ഇത് ഉപകാരപ്രദമായിരിക്കും. റിപ്പോർട്ട് കാർഡ് സിസ്റ്റം എന്ന് പറഞ്ഞ ഒരു സിസ്റ്റം നമ്മൾ ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. റിപ്പോർട്ട് കാർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഡെയിലി വീക്ക്ലി അതുപോലെ തന്നെ മന്ത്ലി ടെസ്റ്റുകളിലുള്ള നിങ്ങളുടെ പെർഫോമൻസ് എങ്ങനെയാണ്, ഓരോ വിദ്യാർത്ഥിയും നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ടോ, താഴേക്കാണ് അവരുടെ മാർക്ക് പോകുന്നത്, മുകളിലേക്കാണോ മാർക്ക് പോകുന്നത്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇൻഡിവിജ്വലായിട്ട് ഓരോ വിദ്യാർത്ഥികളെയും അസസ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇൻഡിവിജ്വൽ മെന്റർഷിപ്പ് നൽകുന്ന ഒരു സംഭവം നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. ഓൺലൈൻ ആയിക്കോട്ടെ, ത്രൂ കോൾ ആയിക്കോട്ടെ, നിങ്ങൾ നേരിട്ട് കാണാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ തന്നെ നിങ്ങളുടെ ഓരോ ക്ലാസ്സിലെയും നിങ്ങളുടെ പെർഫോമൻസ് എങ്ങനെയാണ്, നിങ്ങൾ ക്ലാസ്സിൽ നമ്മൾ ഇമ്മീഡിയറ്റ് ആയിട്ട് നടത്തുന്ന ടെസ്റ്റുകളിലും അതുപോലെ തന്നെ നടത്തുന്ന മറ്റു ടെസ്റ്റുകളിൽ നിങ്ങൾ അപ്പിയർ ചെയ്യുന്നുണ്ടോ, നിങ്ങൾ എത്രത്തോളം ക്ലാസ്സുകളിൽ അറ്റൻഡ് ചെയ്യുന്നുണ്ടോ, നിങ്ങളുടെ ലെവൽ എന്താണ്, നിങ്ങൾ ഇനി ഏത് ഏരിയയിലാണ് നിങ്ങൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്, അതുപോലെ തന്നെ അക്കാഡമിക്കും നോൺ അക്കാഡമിക്കുമായിട്ടുള്ള എല്ലാത്തരം ഡൗട്ടുകളും ക്ലിയർ ചെയ്ത് നിങ്ങളുടെ പെർഫോമൻസ് 100% അനലൈസ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു കോഴ്സാണ് നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സോ ഇതൊരു ഓൺലൈൻ കോഴ്സ് ആയതുകൊണ്ട് ഇത് ബോറിംഗ് ആയിരിക്കും, അതുപോലെ തന്നെ നമ്മൾ കാണുന്ന സാധാരണ കാണുന്ന ഓൺലൈൻ കോഴ്സുകൾ പോലെ ആയിരിക്കും എന്നുള്ള ഒരു സംശയവും നിങ്ങൾക്ക് ഉണ്ടാവരുത് എന്നുള്ള കാര്യമാണ് നമ്മളിവിടെ ഉറപ്പ് നൽകുന്നത്. ഒരു മേ ബി മോർ സഫിഷ്യൻ്റ് ദാൻ ആൻ ഓഫ്ലൈൻ കോഴ്സ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയുന്ന തരത്തിലാണ് ഒരു കോഴ്സ് നമ്മളിവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഓൺലൈൻ ലേണിംഗിൽ നമുക്ക് ഒരുപാട് നമ്പർ ഓഫ് എക്സ്ട്രാ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ആ ഓപ്പർച്യൂണിറ്റീസുകൂടെ നമ്മളിവിടെ നിങ്ങൾക്ക് വേണ്ടി അവതരിപ്പിക്കുന്നുണ്ട്. സോ ഈ കോഴ്സ് ഈസ് ഡിസൈൻ സച്ച് എ വേ ദാറ്റ് നിങ്ങൾക്ക് എല്ലാ എക്സാംസും ക്ലിയർ ചെയ്യും. എല്ലാ എക്സാംസും എല്ലാ എക്സാംസും അല്ല, നമ്മൾ ഒരു ബിരുദധാരിക്ക് പൊതുവെ ഒരു കോമൺ ആയിട്ട് ക്ലിയർ ചെയ്യാൻ പറ്റുന്ന എല്ലാ എക്സാമുകളും ക്ലിയർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ കോഴ്സ് ഡിസൈൻ ചെയ്തിരിക്കുന്നു. നിങ്ങളെ ഏറ്റവും നല്ല രീതിയിൽ എൻഗേജ് ചെയ്യിക്കുന്ന, നിങ്ങളിൽ നിന്നും ബെസ്റ്റ് ഔട്ട്പുട്ട് കിട്ടുന്ന രീതിയിലാണ് ഈ കോഴ്സും അതിൻ്റെ ബാക്കി എല്ലാ കാര്യങ്ങളും ഡിസൈൻ ചെയ്തിരിക്കുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കാം. സോ എന്തൊക്കെയാണ് കൊറോണയ്ക്ക് ശേഷം അടുത്ത ഒരു വർഷം ഇന്ത്യയിൽ വരാൻ പോകുന്ന ജോബ് ഓപ്പർച്യൂണിറ്റീസ് എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഈ ജോബ് ഓപ്പർച്യൂണിറ്റീസിന് വേണ്ടി എന്ത് പഠിക്കണം, ഈ പഠിക്കുന്ന കാര്യങ്ങൾ എങ്ങനെ പഠിക്കണം, അതിനുവേണ്ടി നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്ന ഈ മെത്തേഡ് എന്താണ് എന്നുമാണ് നമ്മൾ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. സോ നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീനിലെ നമ്പർ കൊടുത്തിട്ടുണ്ട്, ചെറുതായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. സോ ഐ വിൽ ആസ്ക് ദ കോർഡിനേറ്റർ ജസ്റ്റ് ആ നമ്പേഴ്സ് നമ്മുടെ ചാറ്റ് ബോക്സിൽ ഇപ്പോൾ ഇടും. ആ നമ്പറുകളുമായിട്ട് നിങ്ങൾക്ക് വിളിച്ചു ചോദിക്കാം കോഴ്സിൻ്റെ കാലാവധി എത്രയാണ്, കോഴ്സിൻ്റെ മീഡിയം എങ്ങനെയാണ്, അതുപോലെ തന്നെ കോഴ്സിൻ്റെ ഫീ എത്രയാണ്. ഇതുപോലെ നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ കൊടുത്തിരിക്കുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിച്ചു ചോദിക്കാം. ഒരുപാട് പേര് ഇതിനകത്ത് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്, എസ് ഐ ടെസ്റ്റ് എപ്പോഴാണ് നടക്കുന്നത്, കോഴ്സ് ഫീ എത്രയാണ്, ഫീ സ്ട്രക്ചർ എത്രയാണ്, ഫീ ആണ് കൂടുതൽ ആൾക്കാർ ചോദിക്കുന്നത്, അവസാനം വരെ ഓൺലൈൻ ചെയ്യാൻ പറ്റുമോ, ഫീ സ്ട്രക്ചർ തന്നെയാണ് ചോദിക്കുന്നത്. എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് കോഴ്സിനെ കുറിച്ചുള്ള ഫീ മാത്രമല്ല എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറുകളിലേക്ക് ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് വിളിക്കാം. ഇനി ഒരു പ്രത്യേക കാര്യം പറയാനുള്ളത്, ഓൺലൈൻ ലേണിങ്ങിന് നമുക്ക് ഓൺലൈനിൽ കൊടുക്കാൻ പറ്റുന്ന അറ്റൻഷനും അതുപോലെ തന്നെയുള്ള കാര്യങ്ങൾക്കും ഒക്കെ പരിമിതികൾ ഉള്ളത് കൊണ്ട് ലിമിറ്റഡ് നമ്പർ ഓഫ് സീറ്റ്സ് മാത്രമായിരിക്കും ഈ കോഴ്സിന് ഉണ്ടായിരിക്കുക എന്ന് പറഞ്ഞാൽ അത് ഇത്രയാണെന്ന് വളരെ കുറച്ചൊന്നുമല്ല, ഒരു പർട്ടിക്കുലർ നമ്പർ ഓഫ് സീറ്റ്സ് ഉണ്ട്, പക്ഷേ അത് ലിമിറ്റഡ് ആണ്. അതിന് അപ്പുറത്തേക്ക് ആളുകൾ രജിസ്റ്റർ ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ ഒരു പരിധിവരെ നമുക്ക് അഡ്മിറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. ഇത് ഓൺലൈൻ ആയിട്ടുള്ള ജോബ് ഉള്ളവർക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും, തീർച്ചയായിട്ടും ജോബ് ഉള്ളവർക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും. ആ രീതിയിലുള്ള കൺവീനിയൻറ്റ് ടൈമിങ്ങും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. അറിയാം ഇതുവരെ എക്സാമുകളൊന്നും നടക്കാതിരിക്കുകയായിരുന്നു, പക്ഷേ പറഞ്ഞിട്ട് ഇന്നലെ യു പി എസ് സിയുടെ സി ഡി എസിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, പുതിയ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, ഫ്രഷ് നോട്ടിഫിക്കേഷൻ. അതുപോലെ തന്നെ കേരള പി എസ് സിയുടെ ബുള്ളറ്റിന് അതുപോലെ തന്നെ കേരള പി എസ് സിയുടെ ഭാഗമായിട്ട് പത്രത്തിലുള്ള വാർത്തകളൊക്കെ സെപ്റ്റംബർ മുതൽ വീണ്ടും പരീക്ഷകൾ പുനരാരംഭിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സോ ഈ ഒരു ഭാഗമായിട്ട് ഒരുപാട് പരീക്ഷകൾ ഇതുവരെ നടത്താതിരുന്ന എല്ലാ പരീക്ഷകളും ഉടനെ തന്നെ നടത്തപ്പെടാൻ നടത്തും എന്ന് തന്നെയാണ് പറയുന്നത്. സോ പരീക്ഷകളുടെ കാലമാണ് ഇനി വരാൻ പോകുന്നത്.
ഇപ്പൊ നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ ഒരു ഫ്രീ ടൈം എഫിഷ്യന്റ് ആയിട്ട് യൂസ് ചെയ്യാൻ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഏറ്റവും നല്ല സമയമാണ് ഇത് എന്ന് മനസ്സിലാക്കുക. കോഴ്സിനെ കുറിച്ച് നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും എല്ലാ എക്സാമും, അതാണ് എനിക്കിപ്പം ഈ ലൈവായിട്ട് പറയാൻ സാധിക്കുന്നത്, ഏത് എക്സാമും ആദ്യം കാണിച്ച ഏത് എക്സാമും ക്ലിയർ ചെയ്യുന്ന രീതിയിൽ നിങ്ങളെ പര്യാപ്തരാക്കി എടുക്കുക. നമ്മുടെ ടീച്ചിങ് സ്റ്റൈൽ എന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ യൂട്യൂബിൽ തന്നെ കഴിഞ്ഞ 2 മാസമായിട്ട് നടന്നു വന്നിരുന്ന ഒരു ലൈവ് ഫ്രീ ഓൺലൈൻ ലൈവ് ക്ലാസ് ഉണ്ടായിരുന്നു, ഗ്രഹപാഠം എന്ന് പറഞ്ഞിട്ട്. ആ ഗ്രഹപാഠത്തിന്റെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് യൂട്യൂബ് ചാനൽ, ഈ യൂട്യൂബ് ചാനലിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ടീച്ചിങ് സ്റ്റൈലിനെ പറ്റിയൊക്കെ ഒരു പരിധി വരെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ സോ അത്തരം കാര്യങ്ങൾ, അപ്പോൾ നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ പറയുന്ന രീതിയിൽ വിളിച്ച് ചോദിച്ചും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സോ ഇനി എന്തെങ്കിലും ഡൗട്ടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കോഴ്സുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ഡൗട്ടുകൾക്കും നിങ്ങൾക്ക് ഈ നമ്പറുകളിലേക്ക് വിളിക്കാം. മറ്റെന്തെങ്കിലും, ഇനി ഒരു കാര്യം കൂടെ പറയാൻ മറന്നു പോയത്, പ്രൈവറ്റ് സെക്ടർ ജോബുകൾ നമുക്ക് കുറച്ചുകൂടി എന്താ പറയുക, നമ്പറും കൂടുതലാണ്, കുറച്ചുകൂടി ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ നമ്മൾ പറയുന്ന ഈ പറഞ്ഞിട്ടുള്ള പ്രൈവറ്റ് സെക്ടർ ജോബുകളിലേക്ക് ആളുകൾ കുറച്ച് പോകുന്ന കാണാൻ സാധിക്കും. പക്ഷേ കോവിഡ് സിറ്റുവേഷനിൽ ഏറ്റവും കൂടുതൽ ലോസ് വന്നിരിക്കുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് ഈ പറഞ്ഞിട്ടുള്ള പ്രൈവറ്റ് സെക്ടർ ജോബുകളാണ്. പ്രൈവറ്റ് സെക്ടർ ജോബുകളിൽ ഓൾറെഡി ജോബ് ഉള്ളവരെ ഈ പറഞ്ഞിട്ടുള്ള രീതിയിൽ പിരിച്ചുവിടുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ന്യൂ ജോബ് ഓപ്പണിങ്സ് എന്ന് പറഞ്ഞിട്ടുള്ളത് വളരെ അധികം കുറഞ്ഞു വരുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. സോ പ്രൈവറ്റ് സെക്ടർ ജോബുകൾ ഒരു ബെറ്റർ സംഭവമാണ് എന്നുള്ള ഒരു ചിന്താഗതി ആരുടെങ്കിലും ഉണ്ടെങ്കിൽ, പ്രൈവറ്റ് സെക്ടർ ജോബുകൾ നല്ല ജോബുകൾ ഉണ്ട് ഇല്ലാന്ന് ഞാൻ പറഞ്ഞില്ല, പക്ഷേ ഈ കോവിഡ് സിറ്റുവേഷനിൽ പ്രൈവറ്റ് സെക്ടർ ജോബുകളുടെ സെക്യൂരിറ്റിയിലും കാര്യങ്ങളിലും ഒക്കെ ഒരു ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകൾ ഗവൺമെന്റ് ജോലിയിലേക്ക് തിരിയാനുള്ള ഒരു സാഹചര്യം ഉയർന്നു വന്നിരിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് കോമ്പറ്റീഷൻ കൂടി വരാനുള്ള സാധ്യത, ഒരു റഷ് കൂടാനുള്ള ഒരു സാധ്യതയുണ്ട്. പക്ഷേ എഫക്റ്റീവ് ആയിട്ട് ഈ ഒരു ഫ്രീ ടൈം, നിങ്ങൾക്ക് ഇപ്പൊ കിട്ടിയിരിക്കുന്ന ഈ ഒരു ടൈം നിങ്ങൾ യൂട്ടിലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ആ റഷിൽ ഏറ്റവും മുന്നിലെത്താൻ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ള ഒരു ഇൻസൈറ്റ് കൂടി ഞാൻ ഈ ഇതിന്റെ ഭാഗമായിട്ട്, നിങ്ങൾ കെ എസ് മെന്റർ ഇതിന്റെ ഭാഗമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. സോ എല്ലാ കാര്യങ്ങളും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് കെ എസ് മെന്ററുമായിട്ട് ബന്ധപ്പെടാം. ഈ ഒരു കോഴ്സ് ഇതാണ്. അതുപോലെ തന്നെ പി എസ് സി ബുള്ളറ്റിനിൽ നമ്മുടെ എക്സാം പാറ്റേണുകളിലെ ചില ചേഞ്ചുകളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. കെ എസ് എക്സാം എഴുതിയിട്ടുള്ളവർക്ക് അറിയാം, നമ്മൾ ഇത്ര കാലവും കണ്ട കേരള പി എസ് സി എക്സാംസ് പോലെയല്ല കേരള കെ എസ് എക്സാം വന്നിരുന്നത്. കുറച്ചുകൂടി കൺസെപ്റ്റിലായിട്ട് നമ്മൾ നേരത്തെ ക്വസ്റ്റ്യൻ കണ്ടപ്പോൾ സി എ ജിയുടെ ഷെഡ്യൂളിലേക്ക് ക്വസ്റ്റ്യൻ കണ്ടപ്പോൾ നമ്മൾ പഠിച്ച് മനസ്സിലാക്കിയിരുന്നല്ലോ. അപ്പോൾ ഒരു കാര്യം ഓർത്തിരിക്കേണ്ടത്, മറ്റു പരീക്ഷകളിലും ഈ രീതിയിലുള്ള ഒരു ചേഞ്ച് വരുന്നു എന്ന തരത്തിലുള്ള ചില വാർത്തകൾ കേരള പി എസ് സിയിൽ നിന്നും പുറത്തേക്ക് വരുന്നുണ്ട്, പ്രത്യേകിച്ച് ഡിഗ്രി ലെവൽ എക്സാമുകളിൽ. സോ കൺസെപ്ച്വൽ ലേണിങ്ങിന്റെ ഒരു സമയം കൂടിയാണിത്. പഴയ നമ്മൾ ഫാക്ട് ഫയൽ മാത്രം പഠിച്ചിട്ട് പോകേണ്ട ഒരു സമയമല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക. സോ ഈ കൺസെപ്ച്വൽ ലേണിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം കൊണ്ട് നിങ്ങൾക്ക് 2 ഗുണങ്ങളാണുള്ളത്. കേരള പി എസ് സി ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് എക്സാമിന്റെ പാറ്റേൺ മാറ്റിക്കഴിഞ്ഞാലും നമ്മൾ കൺസെപ്ച്വലി പഠിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് ക്രാക്ക് ചെയ്യാൻ പറ്റും. അത് മാത്രമല്ല, ഹയർ ലെവൽ മറ്റ് എക്സാമുകൾക്കൊക്കെ വേണ്ടിയിട്ടും നമ്മുടെ ആ ഒരു അറിവിനെ നമുക്ക് ഉപയോഗിക്കാനും പറ്റും. സോ എല്ലാ ഏത് രീതിയിലും മാറിക്കൊണ്ടിരിക്കുന്ന ജോബ് ഓപ്പർച്യൂണിറ്റീസിന്റെ കാര്യത്തിലാണെങ്കിൽ എക്സാമിന്റെ കാര്യത്തിലാണൊക്കെ മാറുന്ന സാഹചര്യങ്ങൾ വരുന്ന ഒരു സമയമാണ് ഇത്. സോ ആ ഒരു സമയത്തെ നിങ്ങൾ വൈസ് ആയിട്ട് യൂട്ടിലൈസ് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങൾ കെ എസ് മെന്ററിനോട് നിങ്ങൾക്ക് ചോദിച്ച് അല്ലെങ്കിൽ ഈ നമ്പേഴ്സിൽ വിളിച്ച് നിങ്ങൾക്ക് സംശയങ്ങൾ ദൂരീകരിക്കാം. സോ ഈ ഒരു സെക്ഷൻ, ഈ ഒരു സെഷൻ നിങ്ങൾക്ക് ഫലപ്രദമായി എന്ന് വിചാരിക്കുന്നു. ലിങ്കിൽ മാറ്റം വന്നതുകൊണ്ട് സൂമിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ ക്ഷമ ചോദിക്കുന്നു, പക്ഷേ അവർക്ക് യൂട്യൂബിൽ സെഷൻ ഉപകാരപ്രദമായിരുന്നു. ഈ ഒരു ലൈവ് അവസാനിക്കുന്നതോടുകൂടി സാധാരണ ഒരു വീഡിയോ പോലെ നിങ്ങൾക്ക് യൂട്യൂബിൽ ഈ സെയിം സെഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സോ ലേൺ വെൽ, നിങ്ങളുടെ എല്ലാ സംശയങ്ങളും കെ എസ് മെന്ററിനോട് ചോദിച്ച് നിങ്ങൾക്ക് ദൂരീകരിക്കാം. സോ വി ആർ വൈൻഡിങ് അപ്പ് ദിസ് സെഷൻ. താങ്ക് യു സോ മച്ച്. എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചാറ്റ് ബോക്സിൽ നിങ്ങൾക്ക് സംശയങ്ങൾ ചോദിക്കാം. Thank you. Thank you. Thank you so much. Thank you.